हरे कृष्ण माताजी प्रणाम। राजम्मा माताजी को होस्ट आकणे माताजी। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 नामम हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन्निधि नामिने। नमो आचार्यपादाय निताय कृपप्रदायिने गौरगदाधामदाय नगरग्रामधारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। वंशाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 9ാമത്തെ അധ്യായം പഠിച്ചു. അതില് ഓരോ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് അവർ ഏത് ലോകങ്ങളിലേക്ക് പോകും, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയാണ് ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കേണ്ടത്, എങ്ങനെയുള്ള ഭക്തിയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്, ഭഗവാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഭക്തിയിൽ എങ്ങനെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തണം എന്നുള്ളതും ഒക്കെ 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി 10ാമത്തെ അധ്യായം വിഭൂതി യോഗമാണ്. വിഭൂതി യോഗം ഇതൊരു 1ാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവനകൾ. അപ്പൊ ഈ വിഭൂതി യോഗത്തില് ഭഗവാൻ എങ്ങനെയാണ് ഭഗവാന്റെ സൃഷ്ടിയായിട്ടുള്ള ഈ പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് ഓരോന്നിലും ഭഗവാൻ ഉൾപ്പൂകിയിരിക്കുന്നത്. എല്ലാം സർവവും ഈശ്വരമയമാണെന്ന് നമ്മൾ പറഞ്ഞു. എല്ലാറ്റിലും ഈശ്വരന്റെ സാന്നിധ്യമുണ്ട്. അപ്പം എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഭൗതിക ദൃഷ്ടി കൊണ്ട് നമുക്ക് കാണാനും മനസ്സിലാക്കാനും അതുവഴി ആ ഭഗവാനോടുള്ള ഭക്തിയിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ആ ദൃഢതയോടുകൂടി ഭക്തിയിൽ ഉറച്ചു നിൽക്കാനും നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കാനും നമുക്ക് എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഓരോന്നിലും ഉൾപ്പൂകി നിൽക്കുന്നു. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരുന്ന ഭഗവാന്റെ ആ ശക്തി വിശേഷത്തെയാണ് ഇവിടെ വിഭൂതി യോഗം എന്ന് പറയുന്നത്. അപ്പം ഈ അധ്യായത്തില് ആ ഭക്തിയോഗത്തിന്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഭഗവാൻ ചെല്ലുകയും ഭഗവാന്റെ ആ ഒരു വൈഭവത്തെ ഭഗവാന്റെ സർവാധി സാഹിത്യത്തെ കൂടുതൽ അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരു നിമിഷം. ഹരേ കൃഷ്ണ. നമുക്ക് 1ാമത്തെ ശ്ലോകം നോക്കാം. അധ്യായം 10 വിഭൂതി യോഗം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിക്കാം.
കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ്. അർജുനനോട് ഭഗവാൻ വീണ്ടും ഉത്തമമായിട്ടുള്ള ജ്ഞാനം ഉപദേശിക്കാമെന്ന് പറയുകയാണ്. അപ്പം ഇതിനകത്ത് പറയുന്നത് ഭഗവാൻ എന്ന ആ വാക്കിന് പരാശരമുനി നൽകുന്ന നിർവചനത്തെ പറ്റി ഇതിനകത്ത് പറയുന്നു. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഈ വിഭൂതികൾ 6 തികഞ്ഞ ആ ഒരു വ്യക്തി ആരാണോ ആ വ്യക്തിയാണ് ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ 6 വിഭൂതികളും ഈ ഐശ്വര്യങ്ങള്, വിഭൂതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഐശ്വര്യം പോലെ ആർക്കും അത്രയും ഐശ്വര്യം ഇല്ല. ഭഗവാന്റെ അനന്തമായിട്ടുള്ള ശക്തിവിശേഷവും ഭഗവാന്റെ ബലവും ഭഗവാനെ പോലെ കീർത്തിയും ഭഗവാനെ പോലെ ധനവും ഭഗവാനെ പോലെ അറിവും സൗന്ദര്യവും ത്യാഗവും എന്താണ് എല്ലാറ്റിനോടും എന്താണ് വിരക്തി വന്ന് അല്ലെങ്കിൽ ആ വിരക്ത ഭാവം. ഭഗവാന് ഒന്നിന്റെയും ആവശ്യമില്ല. ഭഗവാനെ നിലനിൽക്കാനായിട്ട് ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ തന്റെ കർമ്മങ്ങള് ജീവാത്മാക്കൾക്ക് വേണ്ടി തന്റെ കർമ്മങ്ങളെല്ലാം കൃത്യമായിട്ട് ഭഗവാൻ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒരു കർമ്മങ്ങളില്ല, എങ്കിലും ഞാൻ എന്റെ കർമ്മങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാന് ഒന്നിലും ആസക്തനല്ല ഭഗവാന്. അതാണ് ആ ത്യാഗം എന്ന് പറയുന്നത്. അപ്പം ഈ വിഭൂതികൾ 6 തികഞ്ഞ ഭഗവാൻ മാത്രമേ ഉള്ളൂ, കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അപ്പം ഭഗവാന് ഈ ഭൂമിയിൽ അവതരിച്ചപ്പോ, ഭൂമിയിൽ വന്നപ്പോ ഈ 6 ഐശ്വര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഭഗവാന്റെ അവതാരങ്ങളിൽ ഓരോ ലീലകളിലും ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഈ ഐശ്വര്യങ്ങളെല്ലാം ഭഗവാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന് പരാശര മഹർഷിയെ പോലുള്ള മഹാത്മാക്കള് ഭഗവാൻ എന്ന് അംഗീകരിക്കപ്പെട്ടത്. അപ്പം ഭഗവാന്റെ ആ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായിട്ടുള്ള അതിരഹസ്യമായിട്ടുള്ള വിവരങ്ങളാണ് ഭഗവാന് അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ ഭഗവാന്റെ ഈ വിവിധ ശക്തികളെ കുറിച്ച് നമ്മൾക്ക് അറിയും തോറും, ഭഗവാനെ കുറിച്ച് എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും ആ ഭഗവാനോടുള്ള ആ സ്നേഹം നമുക്ക് പ്രേമഭക്തി വർദ്ധിക്കുവാനും ഭഗവാന്റെ ഭക്തി ഉദസേനത്തിൽ കൂടുതലായിട്ട് നമുക്ക് ദൃഢമായിട്ട് ഉറച്ചു നിൽക്കുവാനായിട്ട് സാധിക്കും. അത് ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് വേണം നമ്മളത് ശ്രവിക്കുവാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. നമ്മൾ പരിപൂർണ ശുദ്ധരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ അല്ലെങ്കിൽ അതുപോലുള്ള ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം മനസ്സിലാക്കിയ, അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ചുള്ള കൃഷ്ണശാസ്ത്രം മനസ്സിലാക്കിയവരിൽ നിന്നോ തന്നെ വേണം നമ്മൾ ഇതിനെ ഗ്രഹിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ആ മാഹാത്മ്യം, അതിന്റെ വില അറിഞ്ഞ് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നമുക്ക് ആ ദൃഢതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം നമ്മൾ ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ആ ഭക്തിയുടെ സാധന എന്ന് പറഞ്ഞാൽ അനുഷ്ഠിക്കുന്ന തപസ് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അനുഷ്ഠിക്കുക. അപ്പം ആ അനുഷ്ഠാനത്തിന് മാറ്റുകൂടുകയുള്ളൂ. ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ എന്താണ്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എന്താണ്? ഭക്തന്മാരോടൊപ്പം ഇരുന്ന് ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ് ആ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. അപ്പം ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല എന്ന് ഭഗവാൻ തന്നെ നേരിട്ട് നമുക്ക് ഓരോ ശ്ലോകങ്ങളിൽ നിന്ന് വ്യക്തമാക്കി തന്നു. നൂലിന്മേൽ മുത്തുകൾ എന്ന പോലെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ഭഗവാന്റെ സൃഷ്ടിയെ മുഴുവനും. അപ്പം എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ടൊരു സത്യവും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ ആ പ്രസ്താവന ഏറ്റവും വലുത്. ഭഗവാൻ തന്നെയാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്, മറ്റാരുമല്ല പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാനെ പരമപുരുഷനായിട്ട് പറയുന്നു. അദ്ദേഹത്തെക്കാൾ കാരണം എന്താണ്? എല്ലാറ്റിന്റെയും ഉടമ അദ്ദേഹം മാത്രമാണ്. അപ്പം ഏറ്റവും പരമനായിട്ടുള്ള ഒരു പുരുഷൻ, ആ ദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ തന്നെയാണ്. അപ്പോ എന്റെ കാരണങ്ങൾക്കും കാരണഭൂതൻ അദ്ദേഹം മാത്രമാണ്. അപ്പം അവ്യക്തിഗത ഭാവം, അവ്യക്തിഗത ഭാവത്തിലുള്ളവര്, ഭഗവാന് രൂപമില്ല എന്ന് ഉള്ളവര്, അങ്ങനെ ധരിക്കുന്നവര്, അവർ മാനസികങ്ങളായ ഊഹാപോഹത്തിലൂടെ എന്തെങ്കിലുമൊക്കെ സങ്കല്പിക്കുക. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല, ഭഗവാനെ കുറിച്ചുമില്ല, ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന വഴിയിലും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. അവരെന്തൊക്കെയോ വിശ്വസിക്കുന്നു, ആ വിശ്വാസം തന്നെയാണ് ശരിയെന്ന് വിചാരിച്ച് അവർ അതിലൂടെ മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആ പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ നേരിട്ട് പറഞ്ഞിട്ടും കൂടി അതിനെ മനസ്സിലാക്കാനോ അതിനെ അംഗീകരിക്കാനോ അതിനെ വിശ്വസിക്കാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. അവർ ആ തലത്തിലേക്ക് എത്തിയിട്ടില്ല. അവർക്ക് ഇനിയും ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു അതിനെക്കുറിച്ച് കൂടുതൽ ആ ജ്ഞാനത്തെ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും അതിനെ അംഗീകരിക്കുവാനും. അപ്പം ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവാന്റെ ഈ സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം നമുക്ക് ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ച്
വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഒറ്റയ്ക്ക് പഠിച്ചാൽ ഒരിക്കലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, എന്താണ് ആത്മാവിനെ കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതിന്റെ ഉള്ളറകളിലേക്ക് ആഴത്തിലുള്ള ആ അറിവ് നേടണമെന്നുണ്ടെങ്കിൽ ഒരു ഭക്തന്റെ സാന്നിധ്യം തന്നെ വേണം. ആ ഭക്തനിലൂടെ മാത്രമേ നമുക്ക് അത് വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഭഗവത്ഗീതയിലും ഭഗവത്ഗീത ഡിഗ്രി ലെവലിലാണെങ്കിൽ ഭാഗവതം എന്താണ് ബിരുദാനന്തര ബിരുദത്തിന്റെ ലെവലാണ്. ഭാഗവതം എന്താണ് 18 സ്കന്ധങ്ങളിലായിട്ട് ഇത്രയേറെ ശ്ലോകങ്ങൾ, 18,000-ലേറെ ശ്ലോകങ്ങൾ ഉള്ളതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അതില് 6 സ്കന്ധം പഠിച്ചു തീരണമെങ്കിൽ തന്നെ ഏകദേശം 3, 4, 5 വർഷം എടുക്കും. അപ്പം 18 സ്കന്ധങ്ങളും പഠിച്ചു കഴിയുമ്പോൾ എത്രയോ വർഷങ്ങൾ എടുക്കും. അപ്പം അത്രയേറെ നമുക്ക് ആഴത്തിൽ പഠിക്കാനുണ്ട് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പം ഭഗവത്ഗീതയും ഭാഗവതത്തിലൂടെയൊക്കെ ഭഗവാന്റെ സൂക്തങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് എന്താണ് എല്ലാ വേദങ്ങളും പഠിച്ച അറിവ്, എല്ലാ ഉപനിഷത്തുകളിൽ നിന്ന് കിട്ടുന്നതിനെ കഴിഞ്ഞും വലിയ അറിവാണ് നമുക്ക് കൃഷ്ണനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ്. അത്രയും ജ്ഞാനമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം സർവസ്വവും ഭഗവാനെ സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയുകയുള്ളൂ. അപ്പം ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട്, ദൃഢമായിട്ട് വിശ്വസിച്ചുകൊണ്ട്, ഭഗവാൻ പറഞ്ഞതിനെ ഒരു എന്താണ് ഒരു അണുവിട പോലും സംശയമില്ലാതെ അപ്പടി തന്നെ വിശ്വസിച്ചുകൊണ്ട് എന്താണ് ഭഗവാനെ സമർപ്പിക്കുന്നവർക്ക് ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം വെളിവാക്കി കൊടുക്കും. ഭഗവാൻ തന്നെ വെളിവാക്കി കൊടുക്കും എന്ന് ഇവിടെ പറയാം. അപ്പം അടുത്ത് 2ാമത്തെ ശ്ലോകത്തിൽ ഇവിടെ പറയാണ്, നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാന മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പം ദേവന്മാർക്കും മഹർഷിമാർ പോലും, കാരണം നമുക്ക് ഈ അറിവുകളൊക്കെ തന്നിരിക്കുന്നത് മഹർഷിമാരാണ്, പക്ഷെ അവർക്ക് പോലും എന്താണ് അവരുടെ ഉത്ഭവസ്ഥാനം എവിടുന്നാണെന്ന് അറിയില്ല. അത് ഭഗവാനാണെന്ന് അവർക്ക് പോലും അറിയില്ല. അപ്പം അവർക്ക് പോലും അറിയാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ അവർക്കൊന്നും എത്തിപ്പെടാൻ സാധിക്കാത്തതിനും അനന്തമായിട്ടുള്ള ഒരു എന്താണ് നമുക്ക് പെട്ടെന്നൊന്നും എത്തിച്ചേരാൻ പറ്റില്ല ഭഗവാനിലേക്ക്. അതിനത്രയും അതിനു വേണ്ടിയിട്ട് അത്രയും നമ്മൾ സുഹൃതം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പം ഭഗവാന്റെ വിഭൂതിയെ പറ്റിയോ ഭഗവാന്റെ ഉൽപ്പത്തിയെ പറ്റിയോ ഒന്നും ദേവന്മാർക്കോ ഋഷിമാർക്കോ ഒന്നും അറിഞ്ഞുകൂടാ. അവരുടെയും ഒക്കെ ഉത്ഭവസ്ഥാനമാണ് ഭഗവാൻ. അപ്പൊ അതും അവർക്കറിയില്ല എന്ന് പറയുക. അടുത്ത ശ്ലോകം, യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം നേർന്ന് പാപമുക്തനാകുന്നു. 7ാം അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കച്ചിദ്യതി സിദ്ധയെ എന്ന്. അപ്പം ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവര് സാമാന്യരല്ല. ആ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവര് ഒട്ടും സാമാന്യരായിട്ടുള്ള ആൾക്കാരല്ല. അപ്പം ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്ത സാധാരണ ജനങ്ങളെക്കാളും എത്രയോ ഉത്കൃഷ്ട നിലയിലുള്ള വ്യക്തികളാണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉയരാൻ വേണ്ടി ശ്രമിക്കുന്നവര്. കാരണം അവർ ഈ ഭൗതികതയിലും അതീതമായിട്ടുള്ള അറിവും ബുദ്ധിയും ഉള്ളവരാണ് അവര്. അപ്പം ഭഗവാൻ പറയുന്ന ഇവിടെ പരമപുരുഷനും ജനനമില്ലാത്തവനും ഭഗവാനെ എങ്ങനെ അറിയുന്നവനാണ് എല്ലാ വ്യാമോഹങ്ങളും തീരുന്നത്. വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഈ ശരീരമാണ്, ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെന്നുള്ള ആ ഒരു ഞാൻ, എന്റെ എല്ലാം ഞാനാണ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു ബോധമാണ്, ആ ഒരു തലത്തിലുള്ള ബോധത്തിനെയാണ് വ്യാമോഹം എന്ന് പറയുന്നത്. അപ്പം പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായിട്ട് അറിഞ്ഞവന് മാത്രമേ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. ഇതേ കാര്യങ്ങൾ തന്നെ ഭഗവാൻ മുന്നേ ഉള്ള അധ്യായത്തിലെ ശ്ലോകങ്ങളിലും വളരെ വ്യക്തമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പം ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവ് ആരാണ്? ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് അവിടുന്ന് ഭഗവാൻ എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. എല്ലാ ലോകങ്ങളുടെയും സൃഷ്ടാവ് ഭഗവാനാണ്. എല്ലാ ബ്രഹ്മാണ്ടങ്ങളുടെയും എല്ലാ ഗ്രഹങ്ങളുടെയും സൂര്യനും ചന്ദ്രനും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെ ഉടമ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ദേവകി വസുദേവന്മാർക്ക് ഭഗവാൻ ഈ ഭൂമിയിൽ വന്നപ്പോൾ ദേവകി വസുദേവന്മാർക്ക് ഭഗവാൻ ഒരു സാധാരണ ശിശുവായിട്ടല്ല ഭഗവാൻ ആദ്യം അവർക്ക് ദർശനം കൊടുത്തത്. ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലാണ്, വിഷ്ണു രൂപത്തിലാണ് ഭഗവാൻ ആദ്യം ദർശനം കൊടുത്തത്. അതിനുശേഷം അവരുടെ ഒരു അപേക്ഷ പ്രകാരമാണ് ഭഗവാൻ ഒരു മനുഷ്യരൂപ ഭാവത്തിൽ അല്ലെങ്കിൽ ഒരു ശിശുവിന്റെ രൂപത്തിൽ ഭഗവാന് അവിടുന്ന് അവർക്ക് ദർശനം കൊടുത്തതും ഭഗവാന്റെ ആ ഒരു അവതാരം ഒക്കെ അവിടെ തുടങ്ങിയത്.
അപ്പം ഭഗവാൻ ഒരു സാധാരണ ശിശുവായിട്ടല്ല ജനിച്ചത്, തന്റെ ആദിമ രൂപത്തിലായിരുന്നു. ഭഗവാന്റെ യഥാർത്ഥ രൂപമായിട്ടുള്ള കൃഷ്ണ രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാന് പിന്നീട് ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായത്. അപ്പം ഭഗവാന്റെ ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവരാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അങ്ങനെ തന്നെ. അപ്പം അല്ലാതെ കപടയോഗിയോ സന്യാസിയോട് ഉടുപ്പ് ധരിച്ച് നടക്കുന്നവനോ അല്ല. അപ്പം ഭഗവാന്റെ ആജ്ഞയ്ക്ക് വഴങ്ങി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛ എന്താണോ അത് തന്നെയാണ് എന്റെ ഇച്ഛ. അല്ലാതെ എനിക്ക് സ്വന്തമായിട്ടൊരു ആഗ്രഹമോ അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു താല്പര്യങ്ങളോ ഒന്നുമില്ല, ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന വ്യക്തിയാണ് യോഗി എന്ന് പറയുന്നതും സന്യാസി എന്ന് പറയുന്നത്. അല്ലാതെ കപടയോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ചുകൊണ്ട് നടക്കുന്നവനോ അല്ല എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. ബുദ്ധിജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം തമശമഃ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച ഭയമേവ ച. അഞ്ചാമത്തെ ശ്ലോകം 4ഉം 5ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അഹിംസ സമതാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധാഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനനമരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം എല്ലാതും ബുദ്ധിയും ജ്ഞാനവും സംശയമില്ലായ്മയും വ്യാമോഹമില്ലായ്മയും ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനനമരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, എല്ലാതും തൃപ്തി, ദാനം, തപസ്, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ ഇതൊക്കെ ജീവാത്മാക്കൾക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇതൊക്കെ തന്നെ സൃഷ്ടിച്ചത് ഭഗവാനാണ് എന്ന് പറയുകയാണ്. അപ്പം ബുദ്ധി എന്നത് എന്താണ്? ബുദ്ധി ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലുള്ള, വസ്തുതകളെ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവ്, അതായത് ജ്ഞാനം എന്നത്, ആത്മാവെന്ത് ജഡമെന്ത് എന്ന് അറിയുന്നതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പം ആത്മാവിനെ കുറിച്ചൊന്നും ഇന്നത്തെ കാലത്ത് ആരും പഠിപ്പിക്കുന്നില്ല. അപ്പൊ അത് നമുക്ക് ഭഗവത്ഗീതയിലൂടെയും ഭഗവാന്റെ വാണിയിലൂടെയും മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അടുത്ത ശ്ലോകം 6ാമത്തെ ശ്ലോകം. മഹർഷയ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോക ഇമാ പ്രജാഃ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുൻപ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉദ്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പോ ഈ മഹർഷിമാരും സപ്തർഷികളായിട്ടുള്ളവരും അവർക്ക് മുൻപ് 4 മഹർഷിമാരായിട്ടുള്ള അവരും ഒക്കെ മാനവ സമുദായത്തിന്റെ പൂർവികരായിട്ടുള്ള മനുക്കളും ഇവരെല്ലാവരും മനുഷ്യ സമുദായത്തിന്റെ കാരണമായിട്ടുള്ള അവരുടെ പൂർവികരാരാണ്? മനുഷ്യ സമുദായത്തിന്റെ പൂർവികൻ ആരാണ്? മനുവാണ്. ആ മനുവിൽ നിന്നാണ് മനുഷ്യവംശം ഉണ്ടായത്. അപ്പം പൂർവികരായിട്ടുള്ള മനുക്കളും എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഭഗവാന്റെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച ഭഗവാന്റെ മാനസപുത്രന്മാരാണെന്ന് പറയുന്നു. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും സ്ഥിതി ചെയ്യുന്ന നിവാസികളൊക്കെ ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ പിന്തുടർച്ചക്കാരാണ്. സപ്തർഷികളുടെയും 4 കുമാരന്മാരുടെ പൂർവികരായ മനുക്കളുടെയൊക്കെ പിന്തുടർച്ചക്കാരാണെന്ന് പറയുന്നു. അപ്പം 4 കുമാരന്മാരാരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം സനകൻ, സനാതനൻ, സനത് കുമാരൻ, ഈ 4 കുമാരന്മാര്. അപ്പം സപ്തർഷികളും അവർക്ക് മുൻപ് സനകൻ, സനാതനൻ, സനത് കുമാരൻ എന്നീ 4 മഹർഷിമാരും മനുക്കളും ഉദ്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. അപ്പം ഈ ബ്രഹ്മാണ്ടത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും, നമ്മുടെ എല്ലാം പൂർവ്വപിതാക്കൾ ആരാണ്? ഈ സപ്തർഷികള്, 4 കുമാരന്മാര്, മഹർഷിമാര്, മനു ഇവരെല്ലാമാണ് നമ്മുടെ പൂർവ്വപിതാക്കൾ എന്ന് പറയുന്നത്. അടുത്തത് 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പം ആധ്യാത്മിക പരിപൂർണതയുടെ ഉച്ചകോടിയാണ് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ഭാഗവതത്തിലൂടെയും ഭഗവത്ഗീതയിലൂടെയും ഈശോപനിഷത്തിലൂടെ പിന്നെ ഭക്തിരസാമൃത സിന്ധുവിലൂടെ ഇങ്ങനെയുള്ള ഒരുപാട് വൈഷ്ണവ ഗ്രന്ഥങ്ങളുണ്ട്.
ഇതിലൂടെയൊക്കെ നമുക്ക് ഭഗവാനെ കുറിച്ച് വീണ്ടും ഒരുപാട് ജ്ഞാനം, ഭഗവത്ഗീതയിലുള്ളതിനെ കഴിഞ്ഞും കുറേ കൂടി ഭഗവത്ഗീതയിലുള്ള ജ്ഞാനം ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും ഈ ജീവാത്മാവിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും കാലം, കർമ്മം ഇവയെക്കുറിച്ചുള്ള ജ്ഞാനമാണെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ഭാഗവതത്തിൽ പറയുന്നത്. അനന്തമായിട്ടുള്ള ജ്ഞാനമാണ് അതിനകത്തുള്ളത്. അപ്പം അത്തരത്തിലുള്ള ജ്ഞാനം, അപ്പം ഭഗവാന്റെ ആ വിഭൂതികളെ കുറിച്ച് ആസ്വദിക്കാൻ, ആ പരമപ്രഭുവിന്റെ വിഭൂതികളെ കുറിച്ച് എന്താണ് തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് എന്താണ് ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുകയില്ല. അപ്പം പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ എന്താണ് എല്ലാ പൂർവികന്മാരുടെ ആദിമ പിതാവാണെന്ന് പറയുന്നു. ഭഗവാനാണ് എല്ലാറ്റിന്റെയും പിതാവ്, ആദിമ പിതാവാണ്. അപ്പം കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അത് അറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായിട്ട് ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കുവാനുള്ള കഴിവ് ലഭിക്കുള്ളൂ. ഇപ്പം ജീസസ് ക്രൈസ്റ്റ് തന്നെ പറയുന്നു, ഞാന് എന്താണ് പിതാവിന്റെ പുത്രനാണ്, ഞാൻ പുത്രനാണ്, പിതാവ് എന്ന് പറയുന്നത് ആ പിതാവ് തന്നെയാണ് ഭഗവാൻ. ഭഗവാൻ ചിലപ്പം ഭഗവാൻ നേരിട്ടായിരിക്കില്ല വരിക, ഓരോ കാലത്തിനും ദേശത്തിനും അനുസരിച്ച് അതാത് ദേശങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ച് അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിയും സവിശേഷതയൊക്കെ അനുസരിച്ച് അവരവർക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ജ്ഞാനം പ്രദർശിപ്പിക്കാനും അവർക്ക് അറിവ് കൊടുക്കുവാനായിട്ടും ഭഗവാൻ പല രൂപത്തിലും അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ അയക്കുന്നു. അപ്പം ഭഗവാനാണ് എല്ലാറ്റിന്റെയും പിതാവ് എന്നാണ് പറയുന്നത്. ആദിമ പിതാവ് ആ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ മഹത്വം അത്രയുണ്ട്. അപ്പൊ അത്രയും അത് മനസ്സിലാക്കുന്നതിന് നമ്മളൊരു താല്പര്യക്കുറവ് കാണിക്കുക, അവിശ്വാസക്കുറവ് കാണിക്കുക, ഉപേക്ഷക്കുറവ് കാണിക്കുവാനോ പാടില്ല. അപ്പം അത് അറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായിട്ട് നമുക്ക് ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കുവാനുള്ള കഴിവും നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പം ഭഗവാന്റെ വിഭൂതികൾ ശരിക്കും അറിയുന്നയാള് തീർച്ചയായിട്ടും ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക തന്നെ ചെയ്യും. അടുത്തത് 8ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാം. എന്താണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്ന ആ 4 ശ്ലോകങ്ങൾ അടങ്ങിയ അധ്യായമാണ് ഈ 10ാമത്തെ ശ്ലോകം. അതായത് ഭഗവത്ഗീതയുടെ അന്തസത്ത മുഴുവനും ഭക്തിയോഗമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. അപ്പൊ ആ ഭക്തിയോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലങ്ങളെ കുറിച്ച് പറയുന്ന ആ ചതുശ്ലോകി ഭഗവത്ഗീതയുടെ മുഴുവൻ അന്തസത്ത മുഴുവൻ ഈ 8, 9, 10, 11 ശ്ലോകങ്ങളിലുണ്ട്. അപ്പം 10ാമത്തെ അധ്യായത്തിലെ 8 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നു. അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പം ഭഗവാൻ ഇവിടെ പറയാണ്, ആധ്യാത്മിക ലോകങ്ങളുടെ ഭൗതിക ലോകങ്ങളുടെ ഭഗവാന്റെ സൃഷ്ടിയിലെ 25% മാത്രമേ ഉള്ളൂ ഈ ഭൗതിക ലോകം. ബാക്കിയുള്ള 75%വും 100%ത്തിൽ ബാക്കി 75% ആധ്യാത്മിക ലോകങ്ങളാണ്. വിഷ്ണു ലോകം ഭഗവാന്റെ എന്താണ് ആധ്യാത്മിക ലോകങ്ങളാൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പം എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ വീണ്ടും പറയാണ്. അപ്പം എല്ലാറ്റിന്റെ തുടക്കം ഭഗവാനാണെന്ന് ബോധ്യപ്പെട്ടിട്ട് ആ ഭക്തിയുഗ സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തനെ മൂഢന്മാർക്കോ അബദ്ധജടിലങ്ങളായ വ്യാഖ്യാനങ്ങൾക്കോ വഴിപിഴപ്പിക്കാനാവില്ല. അപ്പം ഭഗവാനിൽ ദൃഢമായിട്ട് ഉറച്ചു വിശ്വസിച്ച ഭക്തിയുഗ സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തന്മാരെ ആർക്കും വഴിതെറ്റിക്കാൻ സാധിക്കില്ല. എന്താണ് അബദ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ വഴിതെറ്റിച്ച് കൊണ്ടുവരാനൊന്നും ആർക്കും സാധിക്കില്ല. കാരണം അവരവരുടെ വിശ്വാസത്തിൽ അവർ ശരിയായ ആ പരിപൂർണമായിട്ടുള്ള ആ പാതയിലേക്ക് അവർ എത്തിച്ചേർന്ന് ശരിയായിട്ടുള്ള പാതയിൽ വഴി അവർ തിരഞ്ഞെടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അനുഭവിച്ചറിയാനും സാധിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവരെ വഴി തെറ്റിക്കാനൊന്നായിട്ട് ആർക്കും സാധിക്കില്ല. ശുദ്ധ ഭക്തന്മാരെ ഒരിക്കലും വഴി തെറ്റിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പൊ കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റു ദേവന്മാരും ഉത്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും തീർത്തു പറയുന്നു. വിശ്വാസിനായൊരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവ്വശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. അപ്പം ഭഗവാനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളൊരു പണ്ഡിതനായി തീരുക, നമുക്ക് എല്ലാ അറിവുകളും ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതൊരു വിശ്വാസനായിട്ടുള്ള യോഗ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വേണം. അപ്പം ഭഗവാന്റെ എന്താണ് 3 വിഷ്ണു രൂപങ്ങളുണ്ട്. ആ 3 വിഷ്ണു രൂപങ്ങളിൽ നിന്ന് ഉള്ള നാരായണൻ ഭഗവാന്റെ ഒരു രൂപവിസ്തരണം നാരായണൻ എന്ന് പറയുന്നത്. വിഷ്ണു ലോകത്തിലുള്ള വൈകുണ്ഠത്തിലുള്ള ഭഗവാനാണ് നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ ആ നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു എന്ന് പറയുന്നത്. നാരായണനിൽ നിന്നാണ് ഇന്ദ്രനും 8 വസുക്കൾ ജനിച്ചത്. നാരായണനിൽ നിന്നാണ് 11 രുദ്രന്മാര് ജനിച്ചത്. നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഇങ്ങനെ
എല്ലാം എന്താണ് ആദിത്യന്മാര് ജനിച്ചു. നാരായണൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പം വൈകുണ്ഠത്തിലുള്ള ഭഗവാൻ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ എല്ലാം ആ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അപ്പം കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായിട്ട് കരുതൂ. ഇത് കഴിഞ്ഞ അധ്യായത്തിലും വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ളവർ മഹാപാപികളാണെന്നും അവരെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഗംഗയിൽ മുങ്ങിക്കുളിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അത്രയും പാപമാണ് അങ്ങനെയുള്ളവരെ ദർശിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം. അപ്പം ബ്രഹ്മദേവന്റെ മഹാദേവന്റെയും കൂടി ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണ്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തച്ച മാം നിത്യം തുഷ്യന്തി ചരമന്തിച്ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പം ഭക്തന്മാര് എങ്ങനെയാണ് അവരെങ്ങനെയാണ് ഭഗവാനെ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണഭക്തന്മാര് ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിച്ചുകൊണ്ടിരിക്കും. ഹൃദയത്തിൽ, അതായത് ഭക്തിയാകുന്ന ഈ ബീജം, ഈ കൃഷ്ണാവബോധം എന്ന ആ ബീജത്തെ നമ്മുടെ ഹൃദയത്തിൽ നട്ടു കഴിഞ്ഞ ശേഷം എന്താണ് ജീവാത്മാവ് പിന്നെ എപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ആ നാമജപയജ്ഞം. എപ്പോഴും നാമം ജപിക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരുന്നാല് ആ ഭക്തിയാകുന്ന വിത്ത് മുളച്ച് വരും. അങ്ങനെ എപ്പോഴും നിരന്തരമായിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ശ്രവിക്കുകയും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുകയും ഭഗവാന്റെ തിരുനാമം ശ്രദ്ധയോടുകൂടി ജപിക്കുകയും ചെയ്യുമ്പോൾ എന്താണ്? ആ ഭക്തിയാകുന്ന ബീജം, ആ വിത്ത് എന്താണ് മുളച്ച് അത് പാകമായി ഒരു വലിയൊരു വൃക്ഷമായി മാറും. എന്താണ്? വൃക്ഷമായി മാറും. അപ്പൊ അതിന് ജലസേചനം എന്താണ്? ശ്രവണ കീർത്തനങ്ങളാലാകുന്ന ജലസേചനം തുടർന്നു പോരണം. അതൊരിക്കലും നിർത്താൻ പാടില്ല. എന്നെങ്കിൽ മാത്രമല്ലേ ആ വിത്ത് മുളച്ച് അത് വലിയ മരമായി പടർന്നു പന്തലിക്കുള്ളൂ. എന്ന് പറയുന്നത് പോലെ ആ ഭക്തിനെ ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളയ്ക്കാൻ തുടങ്ങും. പിന്നെ അതിന് വെള്ളമായിട്ട് എന്താണ് കൊടുക്കേണ്ടത്? ശ്രവണ കീർത്തനങ്ങൾ. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, ഭഗവാനെ കീർത്തിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞ് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാല് നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മുടെ ആ ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാനും ഭഗവാനിൽ ദൃഢമായിട്ടുള്ള ഭക്തി വളരുകയും ചെയ്യും. മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്നകന്ന് ജീവിക്കാനാവില്ലെന്നതുമാണ്. അപ്പം അങ്ങനെ ഉയർന്ന തലത്തിലെത്തിയ ഒരു ഭക്തന്റെ അവസ്ഥ എന്താണ്? വെള്ളമില്ലാതെ മത്സ്യത്തിന് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഭഗവാൻ ഇല്ലാത്ത ഒരു നിമിഷം ആ ഭക്തനെ വളരെയധികം ഒരു ശ്വാസമുട്ടൽ പോലെയാണ്, ഒരു വീർപ്പുമുട്ടലാണ്. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെയോ ഭഗവാൻ ഇല്ലാതെയോ ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡിലോ ഒരു അംശം പോലും ഭഗവാനെ വേർപിരിഞ്ഞ് നിൽക്കാൻ ഒരു പരിശുദ്ധ ഭക്തന് സാധിക്കില്ല. അതാണ് ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു മാധുര്യമാർന്ന ഒരു ഗാഢബന്ധം എന്ന് പറയുന്നത്. ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉള്ളൂ. അതാണ് ശ്രീമദ് ഭാഗവതം. അപ്പം ഭഗവത്ഗീത എന്നാൽ എന്താണ്? അത് ഭഗവാൻ നേരിട്ട് ഭഗവാനെ കുറിച്ചും ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും ആത്മാവിനെ കുറിച്ചും കാലത്തിനെ കുറിച്ചും കർമ്മത്തിനെ കുറിച്ചും ഒക്കെ പറയുന്ന, പരമാത്മാവിനെ കുറിച്ചും ഒക്കെ പറയുന്ന ഒരു വലിയൊരു ജ്ഞാനത്തിനെ കുറിച്ചാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. എന്നാൽ ഭാഗവതം എന്താണ് പറയുന്നത്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും പറയുന്ന അത്രയും വലിയൊരു ഗ്രന്ഥമാണ്. ഭഗവാന്റെ ആ ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായിട്ട് വിശദീകരിക്കുന്ന ആ ഗ്രന്ഥത്തെയാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പം ശ്രീമദ് ഭാഗവതത്തിലൂടെയാണ് നമുക്ക് ഇനിയും ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഭഗവാന്റെ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനെ കുറിച്ചായിരിക്കും. ഒരു നിമിഷം പോലും ഭഗവാനിൽ നിന്ന് വേർപിരിഞ്ഞ് നിൽക്കുന്നില്ല. അടുത്ത ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പം തൊട്ടുമുന്നേ ഭഗവാന്റെ ഭക്തന്മാരുടെ ആ ഗുണങ്ങൾ ഇവിടെ പറഞ്ഞ് ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും, ഒരു ഭക്തന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണെന്നാണ് തൊട്ട് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അതിന് മുന്നത്തെ 8ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണ്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ദേവന്മാരുടെയും എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമെന്ന് പറഞ്ഞു. പിന്നീട് പറയാണ് ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ്. അപ്പൊ അവര് പരസ്പരം ഭഗവാനെ കുറിച്ച് രണ്ട് ഭക്തന്മാർ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു ഭൗതിക വിഷയങ്ങളെല്ലാം വീട്ടുവിശേഷങ്ങളോ നാട്ടുവിശേഷങ്ങളോ കുടുംബവിശേഷങ്ങളോ മക്കളുടെ വിശേഷമോ ഒന്നും അല്ല അവർ സംസാരിക്കുക. ഒരു ഭഗവാനെ കുറിച്ച് അത്രയേറെ അവർക്ക് പറയാനുണ്ട്. ഒരു ഭഗവാനെ കുറിച്ചുള്ള ഭഗവത് ശാസ്ത്രത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, ഭഗവാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഭക്തന്മാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി അടുത്തത് പറയാണ്, പ്രേമഭക്തിയോടെ ഈ രീതിയിൽ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക്
ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും എന്ന് പറയുകയാണ്. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ ഭഗവാന് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അപ്പം അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ തന്നെ നിലനിർത്തും. എന്താണ്, അവർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിക്കുകയോ അല്ലയോ അർജുന എന്നൊക്കെ ഭഗവാൻ കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെ. അപ്പം അവർക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും ഭഗവാനോട് കൂടുതൽ അടുക്കുവാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. അപ്പം ജീവിത ലക്ഷ്യത്തെ അറിഞ്ഞുകൊണ്ട് കർമ്മത്തിൽ ഫലാസക്തി കൈവിടാത്തവനത്തിനെ കർമ്മയോഗി എന്ന് പറഞ്ഞാൽ എന്ത്? ആ ആസക്തി ഉള്ളവനെ കർമ്മയോഗി എന്ന് പറയുന്നത്. അപ്പം ലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിഞ്ഞാലും കൃഷ്ണനെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ തൽപരനായിരിക്കുന്നവൻ ജ്ഞാനയോഗി എന്ന് പറയുന്നു. അപ്പൊ ലക്ഷ്യം അറിഞ്ഞ് പൂർണ്ണമായിട്ടുള്ള കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നയാൾ ഭക്തിയോഗി. അപ്പം ജീവിത ലക്ഷ്യം അറിയാം, ആത്മസാക്ഷാത്കാരമാണ്. ഒരു മനുഷ്യന്റെ ജന്മം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അയാൾ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുകയാണെങ്കിൽ അയാളെ എന്ത് വിളിക്കും? കർമ്മയോഗി എന്ന് വിളിക്കുന്നു. എന്നാല് എന്താണ് ലക്ഷ്യം എന്താണ്? ഈ ജീവിതത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ച് അറിയുകയും ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും ആ പരമപദം പ്രാപിക്കുക, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് പരമമായിട്ടുള്ള ഒരു മനുഷ്യന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിയിട്ടും ഭഗവാനെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ തൽപരരായിട്ടിരിക്കുന്നവൻ എന്താണ്? ജ്ഞാനയോഗിയാണ്. ലക്ഷ്യം കൃഷ്ണനാണെന്നൊക്കെ അറിയാമെങ്കിലും എന്നാലും ഇടയ്ക്ക് വഴി തെറ്റിപ്പോകുന്നത് ശരിയാണോ അല്ലയോ, അങ്ങനെയാണോ എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നവനെ എന്ത് പറയുന്നു? ജ്ഞാനയോഗി എന്ന് പറഞ്ഞു. അയാൾക്ക് ജ്ഞാനവും അറിവൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ കൃത്യമായിട്ട് ഭഗവാനെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിൽ ഇരിക്കുന്നു. ഇനി എന്താണ്? ലക്ഷ്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ഭഗവാനോട് നേരിട്ട് ആ കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് ഭഗവാനെ എപ്പോഴും ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കുന്ന ആ ഒരു വ്യക്തിനെ എന്താണ് പറയുന്നത്? ഭക്തിയോഗി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിനെ ഭഗവാൻ എപ്പോഴും കാത്തു സംരക്ഷിക്കും. കൂടുതൽ കൂടുതൽ അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ അനുഭവിച്ചറിയാനുള്ള ബുദ്ധിവിശേഷം നൽകുന്നു എന്ന് പറയുന്നു. അടുത്തത് 11ാമത്തെ ശ്ലോകം. തേഷാമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമഹം നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വതാം. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഭക്തന്മാരുടെ അങ്ങേയറ്റ അനുകമ്പയും ഒരു കാരുണ്യം കൊണ്ട് ഭഗവാൻ എന്താണ്? അവരുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എന്താണ്? ജ്ഞാനദീപം കൊണ്ട് അവരുടെ എല്ലാ എന്താണ് അവരിൽ കൂടുതൽ കാരുണ്യത്തോടുകൂടി ഹൃദയസ്ഥനായിക്കൊണ്ട് ആ ജ്ഞാനദീപം കൊണ്ട് ആ ജ്ഞാനം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായിട്ടുള്ള അവരുടെ മനസ്സിൽ ബാക്കി ശേഷിച്ചിരിക്കുന്ന എല്ലാ അജ്ഞാനജന്യമായിട്ടുള്ള എല്ലാറ്റിനെയും മാറ്റി അവർക്ക് ആ ജ്ഞാനം പകർന്നു നൽകും ഭഗവാന്റെ കാരുണ്യം കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പൊ കൃഷ്ണാവബോധം ലഭിച്ച നിർവ്യാജ ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക എന്നതാണ് ഏക യോഗ്യത. പരമതത്വപ്രേമി അല്ലെങ്കിൽ ഒരിക്കലും ആ പരമസത്യത്തെ അഥവാ കൃഷ്ണനെ അറിയാൻ സാധിക്കുകയില്ല. ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ ഭഗവാൻ പ്രസാദിക്കൂ. അപ്പം ഭഗവാൻ പ്രസാദിക്കണമെങ്കിൽ ഒരുപാട് എന്താണ് ധനമോ അല്ലെങ്കിൽ ഒരുപാട് അറിവോ ഒന്നും കൊണ്ട് കാര്യമില്ല എന്ന് ഇന്നലത്തെ അദ്ദേഹത്തെ നമ്മൾ മനസ്സിലാക്കി. ഭക്തി വളരെ സ്നേഹത്തോടെയും പ്രേമത്തോടും കൂടിയും ഭഗവാനെ സമീപിക്കുക, അതാണ് നമ്മുടെ അഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പം നമുക്ക് എന്താണ് മറ്റ് ജ്ഞാനം ഇല്ലെങ്കിൽ പോലും നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു ഭക്തനിൽ നിന്ന് ഭഗവാനാണ് നമ്മുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക മാത്രമാണ് നമ്മുടെ യോഗ്യത. മറ്റൊരു യോഗ്യതകളില്ലെങ്കിലും അതൊന്നും ഒട്ടും ഒരു വിഷയമേ അല്ലാതെ എന്താണ് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന അത്രയും യോഗ്യത മറ്റൊന്നിനും ഇല്ല എന്ന് പറയുന്നു. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. അപ്പം ഭഗവത്ഗീത വ്യക്തമായിട്ട് മുഴുവനും പഠിച്ചു മനസ്സിലാക്കി കഴിയുമ്പോൾ എന്താണ് ഭഗവാനിൽ ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസം ജനിക്കുകയും ഒരു ഭഗവാന് സ്വയം സ്വയം ശരണാഗതി പ്രാപിക്കാൻ സമർപ്പിതനായി തീരുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അതപ്പം ഭഗവാനെ വിശ്വസിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഭഗവാനെ ശരണാഗതി പ്രാപിക്കാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പം നമ്മൾ അങ്ങനെ ആ ഭക്തിയുത സേവനത്തിൽ മുഴുകും തോറും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ ഏറ്റെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആ ഒരു ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും ആ ഭക്തൻ മുക്തനായി തീരുന്നു. അടുത്തത് 12ാമത്തെ ശ്ലോകം. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും. 13ാമത്തെ ശ്ലോകം. ആഹുസ്ത്വാമൃഷയ സർവേ ദേവർഷിർനാരദസ്തഥാ അഖിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ. അർജുനൻ പറഞ്ഞു,
അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷിമാരും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പം ഈ ഇത്രയും ശ്ലോകങ്ങൾ കേട്ട് ഈ 8 തൊട്ട് 11 വരെയുള്ള ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഇങ്ങനെ ഭക്തിയിൽ ഉയരണമെന്ന്, ആ ഭക്തിയോഗം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അർജുനൻ പറയുകയാണ് ഭഗവാനോട്, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. എല്ലാം പരമമായിട്ടുള്ള ധാമവും അശാശ്വതമായിട്ടുള്ള ധാമവും പവിത്രമായിട്ടുള്ളതും ഒക്കെ നിരപേക്ഷ തത്വവും ഒക്കെ അവിടുന്ന് തന്നെയാണ്. അപ്പം ഭഗവാന്റെ ആ ഗുണഗണങ്ങളെ കുറിച്ച് ഇവിടെ പറയാണ്. അങ്ങ് സനാതനനാണ്, അഭൗതികനാണ്, ഭൗതികയ്ക്കും അതീതനാണ്. സനാതനൻ ശാശ്വതനാണ്, നാശമില്ലാത്തതാണ്, ആദിപുരുഷനാണ്, അജൻ ജനനമില്ലാത്തവനാണ്, മഹാനുമാണ്, എല്ലാറ്റിലും മഹാത്മാവാണ് അദ്ദേഹം. അപ്പം ഇന്ന് ദേവർഷിമാരായിട്ടുള്ള ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ തുടങ്ങിയ വ്യാസനെ പോലുള്ള എല്ലാ ഋഷിമാരും ഊന്നിപ്പറയുന്നു. അപ്പൊ അവരൊക്കെ മഹാജനങ്ങളാണ്, അവരൊക്കെ മഹാജനങ്ങളാണ്. ജീവിച്ചിരിക്കെ തന്നെ മുക്താത്മാക്കളായിരുന്നു, അവരെല്ലാം മഹാജനങ്ങളാണ്. അപ്പൊ ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു എന്ന് അർജുനൻ പറയുന്നു. അടുത്തത് 14-ാമത്തെ ശ്ലോകം. സർവമേതദ്രുതം മന്യേ യന്മാം വദതി കേശവാം നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവാം. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം അർജുനനെ പോലെയാണ് എന്താണ് ഒരു വ്യക്തി ഭഗവാൻ പറയുന്നതിനെ ഏറ്റെടുക്കേണ്ടത്. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. ഒരു സംശയവും കൂടാതെ, ഒരു അവിശ്വാസവും കൂടാതെ പൂർണ്ണമായിട്ടുള്ള വിനീത വിധേയത്തോടു കൂടി ആ ഭഗവാനെ മനസ്സിലാക്കി അംഗീകരിക്കുകയാണ് അവിടെ അർജുനൻ ചെയ്യുന്നത്. അപ്പൊ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ഒന്നും അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് അർജുനൻ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അർജുനൻ തന്നെ പറയുകയാണ്. അപ്പം അവിശ്വാസികൾക്കും അസുരബുദ്ധികൾക്കും ഒന്നും ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നാണ് ഇവിടെ അർജുനൻ വ്യക്തമാക്കുന്നത്. അപ്പൊ ദേവന്മാർക്കും ഋഷിമാർക്കും പോലും അവരുടെ ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നിരിക്കെ പിന്നെ വലിയ അറിവുണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് പിന്നെ എങ്ങനെ മനസ്സിലാവാനാണ് ഭഗവാനെ? അപ്പം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രവും ഭഗവാനിൽ സമർപ്പിക്കുന്നത് കൊണ്ട്, നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ സമർപ്പിതമാകുന്നത് കൊണ്ട് മാത്രമേ, ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ പല വഴിയിലൂടെ നടന്നുകൊണ്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യം വേണം, ഗുരുവിന്റെ കാരുണ്യം വേണമെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പരമസത്യത്തെ കുറിച്ച് പൂർണ്ണതയോടുകൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യവും പരിപൂർണതയും ഭഗവാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണെന്ന് അർജുനന് ബോധമുദിച്ചത്. അപ്പം അർജുനനും ഭഗവാന്റെ കാരുണ്യം അവിടെ ലഭിച്ചത് കൊണ്ടാണ് അർജുനന് അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പം അതുപോലെ അർജുനന്റെ വഴിയാണ് നമ്മളെ പോലെയുള്ള എല്ലാ ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കളും സ്വീകരിക്കേണ്ടത്. അർജുനൻ എന്താണ്, ഒരു സംശയം കൂടാതെ ഭഗവാൻ പറഞ്ഞതെല്ലാം മനസ്സിലാക്കി അംഗീകരിച്ചു. അപ്പം അർജുനൻ ഭഗവത്ഗീതയെ കുറിച്ച് മനസ്സിലാക്കി അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഗുരുശിഷ്യ പരമ്പര വഴിയുള്ള ഗീതാ വിജ്ഞാനം അർജുനൻ സ്വീകരിച്ചു. പക്ഷെ കാലക്രമേണ ആ ഗീതാവിജ്ഞാനം നഷ്ടപ്പെട്ടുപോയി. അപ്പൊ കൃഷ്ണൻ അർജുനനെ തന്റെ ഉറ്റ സുഹൃത്തും മഹാഭക്തനുമായി കരുതിയത് കൊണ്ട് ആ പാരമ്പര്യ പദ്ധതി വീണ്ടും അർജുനനിലൂടെ ഭഗവാൻ പുനഃസ്ഥാപിച്ചു. അപ്പൊ ഗീതോപനിഷത്ത് അഥവാ ഭഗവത്ഗീതയുടെ ഒരു മുഖവരിയിൽ പ്രസ്താവിച്ചതുപോലെ പാരമ്പര്യമായിട്ടുള്ള വഴിക്ക് തന്നെയാണ് ജ്ഞാനം നേടേണ്ടത്. എങ്ങനെയാണ്? നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ തന്നെ വേണം, ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന് ആ ഭക്തന്മാരിൽ നിന്ന് തന്നെ വേണം നമ്മൾ ഭഗവത്ഗീതയെ മനസ്സിലാക്കുവാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ പരമ്പര സമ്പ്രദായത്തിലൂടെ ആധികാരികമായിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ആ ഗുരുക്കന്മാരിൽ നിന്ന് തന്നെ വേണം നമ്മൾ ഭഗവത്ഗീതയെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുവാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ആ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വഴി തെറ്റിപ്പോകും. അപ്പൊ അർജുനൻ പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ ഭഗവാൻ ആരെയാണ് അത് പുനഃസ്ഥാപിക്കാനായിട്ട് തിരഞ്ഞെടുത്തത്? അർജുനനെയാണ്. അർജുനന് അതിനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാന് അർജുനനെ തിരഞ്ഞെടുത്തത്. അപ്പൊ അങ്ങനെ ഭഗവാൻ ഉപദേശിച്ചതൊക്കെ അർജുനൻ അനുസരിച്ചു. അർജുനന് തെല്ലും സംശയം ഉണ്ടായിരുന്നില്ല. അപ്പം അതുപോലെ വേണം നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കാൻ. അപ്പൊ അർജുനന്റെ ആ ഒരു പ്രവൃത്തി നമുക്ക് അനുകരിക്കേണ്ടതാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
യാതൊരു സംശയവും കൂടാതെ ഊഹാപോഹങ്ങളിൽ പെടാതെ കൃത്യമായിട്ട് മനസ്സിലാക്കി. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ നമ്മൾ അർജുനന്റെ ആ ഒരു മനസ്സോടു കൂടി നമ്മൾ ഭഗവത്ഗീതയും ഭഗവാനെ സമീപിച്ചെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ ഭഗവാൻ ഈ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നമ്മൾ ഇങ്ങനെ കേൾക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം 15-ാമത്തെ ശ്ലോകം. സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നു ഇവിടെ. അപ്പോ എല്ലാ സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്കും ദേവനുമായിട്ടുള്ള ഭഗവാന് ജഗദീശ്വര, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പം അത് എന്താണ്, ഭഗവാൻ എന്താണ് ആ 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്താണ് 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായിട്ട് ഭഗവാൻ. ഈ 3 ഭാവങ്ങളില് കൂടി ആ പരമ തത്വജ്ഞാനത്തിന്റെ അന്ത്യഘട്ടത്തിലാണ് ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അതുപോലെ തന്നെ ആ സ്ഥാനീയ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചിട്ടുള്ള ഒരു മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഒരു ഭക്തന് മാത്രം ഭഗവാന്റെ ആ വ്യക്തിത്വം എന്താണ് പരമാത്മാവിനെ സാക്ഷാത്കരിച്ച ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ആ വ്യക്തിത്വ ഭാവത്തിന് ചിലപ്പോൾ സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ലെന്ന് വരാം. എന്നാൽ ഭഗവാനെ കൃഷ്ണനായിട്ട് അംഗീകരിക്കും, ഭഗവാന്റെ വാക്കുകളെ പ്രാമാണികമായിട്ട് കരുതുകയും ചെയ്യുന്ന ഒരു ഭക്തന് ഭഗവാനെ തീർച്ചയായിട്ടും സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പം ഭഗവാന് മാത്രമേ ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഒരു ഭക്തന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അടുത്തത് 16-ാമത്തെ ശ്ലോകം. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ ഇമാംസ്ത്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയുകയാണ്. അപ്പം ഭഗവാന്റെ തത്വം അറിഞ്ഞതുകൊണ്ട് അർജുനൻ ഇപ്പോൾ വളരെ തൃപ്തനാണ്. അപ്പം അദ്ദേഹത്തിന് അവിടെ ബുദ്ധിശക്തിയും ജ്ഞാനവും ഒക്കെ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താല് അനുഗ്രഹം കൈവന്നിരിക്കുന്നു. അപ്പം ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹം, ആകാംക്ഷ അർജുനന് വളരെയധികം ഉണ്ടായി. അതുകൊണ്ട് ഭഗവാൻ ഈ സർവ്വവ്യാപിയായിട്ട് ഇരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ആ ഭഗവാന്റെ ആ വിഭൂതികളെ കുറിച്ച് വ്യക്തമായിട്ടൊന്ന് വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരുമെന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. അപ്പം വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നിരിക്കുന്നു. അപ്പം ഭഗവാന്റെ കാരുണ്യത്താല് അർജുനന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഭഗവാൻ വ്യക്തമായിട്ട് അത് അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചു. അപ്പം അർജുനൻ സർവ്വവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ അതിന്റെ വിവിധ വിഭൂതികളിലൂടെ വിവരിച്ചു തരണമെന്നാണ് അപേക്ഷിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പൊ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ഭഗവാനിലുള്ള ആ ഭക്തിയും ഭഗവാനിലുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിക്കുവാൻ കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം. കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമ ദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അർജുനൻ ഇവിടെ പറയുകയാണ്, ഭഗവാൻ എന്താണ്, ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് അറിയേണ്ടത്, ഏതെല്ലാം രൂപങ്ങളിലാണ് ഭഗവാനെ എപ്പോഴും ഓർത്തിരിക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയുന്നു. അപ്പം നിരീശ്വരരും ആസുര സ്വഭാവികളുമായവർക്ക് ഭഗവാനെ കുറിച്ച് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. അപ്പൊ അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവൃതനാണ്. അപ്പൊ അങ്ങനെ എന്താണ് ഭഗവാന്റെ യോഗമായാൽ ഭഗവാനെ മറച്ചു വെച്ചിരിക്കുകയാണ് ഭഗവാൻ. പെട്ടെന്ന് ഭഗവാനെ കണ്ടു കിട്ടുകയില്ല. അപ്പം നമ്മുടെ അറിവ് മുഴുവനും മറ്റു തലത്തിലാണ്. അപ്പൊ നമ്മൾ കണ്ടെത്തണം ഭഗവാനെ. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിന്നുള്ള വിവിധ തരത്തിലുള്ള അവസ്ഥയിൽ കൂടി കടന്നുപോയി ഓരോ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഭഗവാനെ അറിയാനായിട്ട് തുടങ്ങും. അപ്പം അതുവരെ അതുവരെ നമ്മൾ ആ ഭൗതികതയിൽ തന്നെ മുഴുകി ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് ഒട്ടും അറിയത്തില്ല.
ആ യോഗമായാണ് ഭഗവാനെ നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഭഗവാന് സ്വന്തമായിട്ട് സ്വാത്മാർപ്പണം ചെയ്ത മഹാത്മാക്കൾക്കും ഭക്തന്മാർക്കും മാത്രമേ ഭഗവാനെ കാണാൻ കഴിയുള്ളൂ. അപ്പം എന്താണ് അർജുനൻ ഇപ്പൊ എന്താണ് തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ തന്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ തന്റെ അഭ്യുദയകാംക്ഷിയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് അർജുനന് ആ ഒരു ബോധം ഉണ്ടായി കഴിഞ്ഞു. ഭഗവാനാണ് തന്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള സുഹൃത്ത് എന്നുള്ള ആ ബോധം അർജുനന് ഉദിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് അർജുനന് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ആ ഭാവം അറിയാൻ എന്തൊക്കെ പദ്ധതികൾ സ്വീകരിക്കണമെന്നാണ്. അത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക്, വിശേഷിച്ചും കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി. അവരെങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, ഭഗവാനെ കുറിച്ച് ധ്യാനിക്കേണ്ടത്, ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ മനസ്സിലാക്കേണ്ടത് എന്നൊക്കെയുള്ള ആ പദ്ധതികൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്നാണ് അർജുനൻ, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് അർജുനന്റെ ആ ചോദ്യം. അപ്പൊ നിരീശ്വരരും ആസുര സ്വഭാവികളായവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവരുടെ ദൃഷ്ടിയിൽ എന്താണ് ഭഗവാൻ യോഗമായാവൃതനത്രേ. അപ്പം അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ്, അവരുടെയും കൂടെ നേട്ടത്തിന് വേണ്ടി എപ്പോഴെങ്കിലും അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അവരും മനസ്സിലാക്കി ആ നിരീശ്വരരായിട്ടുള്ളവരും അസുര സ്വഭാവികളായിട്ടുള്ളവരും കൂടി ഈ ലോകത്തു നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിക്കൊണ്ട് അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പം ഭഗവാനെ സ്നേഹിക്കാൻ കഴിയാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. അപ്പം ഭഗവാനോട് ഇഷ്ടമുള്ളവർക്ക് മാത്രം, അല്ലെങ്കിൽ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മാത്രമേ ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തത് 18ാമത്തെ ശ്ലോകം. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വീണ്ടും വിശദീകരിച്ച് തന്നാലും, വീണ്ടും വിശദമാക്കി തന്നാലും എന്ന് പറയുകയാണ്. അർജുനന് ഭഗവാനെ കുറിച്ച് എത്ര കേട്ടിട്ടും മതിയാകുന്നില്ല. അപ്പം ഭഗവാന്റെ ആ ദിവ്യ ലീലകളെ നിരന്തരം കേട്ടിരുന്നാൽ ആർക്കും മതിയാവില്ല. നല്ല ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് തന്നെ, നല്ല ഭക്തന്മാരിൽ നിന്ന് തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും വീണ്ടും വീണ്ടും കേൾക്കാനുള്ള ഒരു ആഗ്രഹം ജനിക്കുന്നു മനസ്സിൽ. അപ്പം അർജുനൻ പരമപ്രഭുവായിട്ടുള്ള കൃഷ്ണനെ പറ്റി, അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ ഓരോന്നിലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പരമാത്മാവായിട്ടുണ്ട്, പിന്നെ മറ്റു പല രീതികളിലും ഭഗവാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൗതിക ലോകത്തെ എങ്ങനെയാണ്, ഭഗവാൻ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നത് എന്ന് നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പം അതെങ്ങനെയൊക്കെയാണെന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ എമ്പാടും ഭഗവാന്റെ അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. അപ്പം ഭഗവാന്റെ കഥകൾ എത്ര കേട്ടാലും മതി വരുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. അപ്പം ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളെയാണ് ഈ ലീലകൾ എന്ന് പറയുന്നത്. ആ ചരിത്രങ്ങളാണ് പുരാണങ്ങളിലൊക്കെ ഉള്ളത്. അപ്പം ആ ഭഗവാന്റെ ലീലകളെയാണ് നമ്മൾ കൂടുതൽ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടത്. അതിലിങ്ങനെ മുഴുകിയിരിക്കുമ്പോഴും നമുക്ക് ആ ആനന്ദം ലഭിക്കുന്നു. അടുത്ത ശ്ലോകം 19ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാത്യന്തോ വിസ്തരത്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പം ഒരുപാട് വിസ്തരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവസാനമില്ല. അനന്തന് പോലും, 1000 നാവുള്ള അനന്തന് പോലും ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിച്ച് തീർക്കാനാവില്ല. അത്രയും അനന്തമായിട്ടുള്ള എന്താണ് ആദി മധ്യ അന്തങ്ങളില്ല ഭഗവാന്റെ ഗുണഗണങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളവയെ പറ്റി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏതേതിലൊക്കെ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും, അതിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് സ്മരിക്കുവാനും ഭഗവാനിൽ ദൃഢഭക്തി ഉറപ്പിക്കുവാനും എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നതെന്നാണ് ഇനിയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം 20ാമത്തെ ശ്ലോകം. അപ്പം കൃഷ്ണന്റെ വിഭൂതികളെ പറ്റി നാനാവിധത്തിലുള്ള ശക്തികളെ പറ്റിയും പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും ഭക്തന്മാര് ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വിഭൂതി എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് എല്ലാ ആവിഷ്കാരങ്ങളെ, അതായത് ഭഗവാന്റെ എല്ലാ ഈ സൃഷ്ടികളെയും, ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തെ ആവിഷ്കരിച്ചിരിക്കുന്ന അതിനെല്ലാം നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ ആ വൈഭവത്തിനെയാണ് വിഭൂതി എന്ന് പറയുന്നത്.
അടുത്തത് 20ാമത്തെ ശ്ലോകം. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിത്യമധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പം ഈശ്വരൻ എവിടെയാണ് കുടികൊള്ളുന്നത്? എല്ലാവരും പറയാം ആകാശത്തിലെ മേലെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. പക്ഷെ ഈശ്വരൻ സർവ്വചരാചരങ്ങളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടാണ് വർത്തിക്കുന്നത്. അത് അറിയാതെ പോകുന്നവരാണ്, അതിനെ അറിയത്തില്ലാത്തവരാണ് ഈശ്വരൻ അവിടെയുണ്ട് ഇവിടെയുണ്ട് അല്ലെങ്കിൽ ഈശ്വരൻ അങ്ങനെ പറയുന്നത്, ഈശ്വരനെ കുറിച്ച് അറിവില്ലാത്തവര്. അപ്പം ജീവജാലങ്ങളുടെ എല്ലാ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ എന്ന് കൃഷ്ണൻ പറയുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ്, ആ ജീവജാലങ്ങളുടെ എല്ലാം തുടക്കവും മധ്യവും അവസാനവും ഒക്കെ ഭഗവാനാകുന്നു എന്ന് പറയുക. അപ്പം ഗുഡാകേശ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അജ്ഞാനത്തിൽ നിന്ന് നിദ്രയിൽ നിന്ന്, അത് അഥവാ തമസിനെ ജയിച്ചവൻ എന്നാണ് അർത്ഥം. നിദ്ര എന്ന് പറഞ്ഞാൽ തന്നെ അജ്ഞാനമാണ്, തമസാണ്. അപ്പൊ ആ തമസിനെ ജയിച്ചവൻ എന്നാണ് ഗുഡാകേശ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ അർജുനനെ ഇവിടെ ഭഗവാൻ ഗുഡാകേശ എന്ന് സംബോധന ചെയ്യുന്നു. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അജ്ഞാനം ഉദിച്ചു വന്നു കഴിഞ്ഞ് ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ചു മനസ്സിലാക്കി. പിന്നെ സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പം 3 വിഷ്ണു കാരണോദകം സായി വിഷ്ണു ഉണ്ട്, ക്ഷീരോദക സായി വിഷ്ണു ഉണ്ട്, ഗർഭോദക സായി വിഷ്ണു ഉണ്ട്. അതിൽ കാരണോദക സായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം തന്റെ ആ ഭൗതിക സൃഷ്ടിയിൽ ഭഗവാൻ എന്താണ്, മഹാവിഷ്ണു ഉൾപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 3 വിഷ്ണുക്കളും 3 ഭാവത്തിലാണ് ഈ ഭഗവാന്റെ സൃഷ്ടിയിൽ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം ഭഗവാൻ 3 ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. അടുത്തത് 21ാമത്തെ ശ്ലോകം. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ഇനി അങ്ങോട്ട് ഭഗവാന്റെ വിഭൂതികളെ പറ്റി പറയുകയാണ്. അപ്പം എന്താണ്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ വിഷ്ണു ആകുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് കൃഷ്ണനെ സാധിക്കുള്ളൂ. കാരണം ആ വിഷ്ണു രൂപം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായിട്ടുള്ള സൂര്യനും ഭഗവാനാണ്, മരുത്തുക്കളിൽ മരീചി ഭഗവാനാണ്, നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ഭഗവാൻ തന്നെ. അപ്പം ഇതിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്താണ്, അതിലൊക്കെ ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പം 12 ആദിത്യന്മാരുള്ളതിൽ മുഖ്യൻ ആരാണ്? കൃഷ്ണനാണ്. 12 ആദിത്യന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭഗവാൻ കൃഷ്ണൻ തന്നെ. അപ്പൊ ആകാശത്തിലെ ജ്യോതിർഗണങ്ങളിൽ പ്രാധാന്യമുള്ളത് സൂര്യദേവനാണ്. ആ സൂര്യദേവനെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രകാശമായിട്ടുള്ള സൂര്യദേവന്റെ ആ പ്രകാശത്തെ കൃഷ്ണന്റെ കണ്ണെന്നാണ് ബ്രഹ്മസംഹിതയിൽ വർണ്ണിക്കുന്നത്. അപ്പൊ അന്തരീക്ഷചാരികളായിട്ടുള്ള 50 വിധം മരുത്തുക്കളുണ്ട്. വായു വിശേഷം, ഈ മരീചികൾ എന്ന് പറഞ്ഞാൽ 50 തരത്തിലുള്ള വായു വിശേഷങ്ങളെയാണ് ഈ മരീചി എന്ന് പറയുന്നത്. അപ്പം അവയ്ക്ക് അധിപതനായിട്ടുള്ള ആ ദേവതയാണ് മരീചി. 50 തരത്തിലുള്ള വിശേഷപ്പെട്ട വായു വിശേഷങ്ങളെയാണ്, അതിന് അധിഷ്ഠാന ദേവതയാണ് മരീചി എന്ന് പറയുന്നത്. അപ്പം ആ മരീചി ആരെയാ പ്രതിനിധീകരിക്കുന്നു? കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ രാത്രികാലങ്ങളിൽ തിളങ്ങിക്കാണുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് ചന്ദ്രൻ. അപ്പം ഏറ്റവും പ്രാമുഖ്യമുള്ള ഏറ്റവും നക്ഷത്രം, സാധാരണ നമ്മൾ കാണുന്ന നക്ഷത്രത്തെ കഴിഞ്ഞും വലിപ്പമുണ്ട് ചന്ദ്രന്. അപ്പം ആ ചന്ദ്രൻ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ചന്ദ്രനും നക്ഷത്രങ്ങളിൽ ഒന്നാണെന്ന് കൂടി ഈ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നുണ്ട്. അപ്പം നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് ചന്ദ്രൻ എന്ന് പറയുകയാണ്. അപ്പം ആകാശത്തിൽ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളെല്ലാം തന്നെ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൽ അനേകം സൂര്യന്മാരുണ്ടെന്ന സിദ്ധാന്തം വേദസമ്മതമല്ല. സൂര്യൻ ഒന്ന് മാത്രം. സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനം കൊണ്ട് ചന്ദ്രൻ തിളങ്ങുന്നു. അപ്രകാരം തന്നെ നക്ഷത്രങ്ങളും. ഭഗവത്ഗീത ചന്ദ്രനെ നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുത്തി കാണുന്നത് കൊണ്ട് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും സൂര്യന്മാരല്ല, എന്നാൽ അവ ചന്ദ്ര സദൃശ്യമാണെന്നാണ് ഇതിനകത്തെ വിവർത്തനത്തിൽ പറയുന്നത്. അപ്പം ഭഗവാൻ എന്താണ്? വിഷ്ണു ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവാണ് ഭഗവാൻ. ജ്യോതിസിൽ ദീപ്തിമത്തായിട്ടുള്ള സൂര്യനാണ്, മരുത്തുക്കളിൽ മരീചിയാണ്, നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 22ാമത്തെ ശ്ലോകം. വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഹം ഇന്ദ്രിയാണാം മനസ്സാസ്മി ഭൂതാനാമസ്മി ചേതനാം. വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് അല്ലെങ്കിൽ അവബോധവുമാണ് ഞാൻ. വേദങ്ങളിൽ സാമവേദമാകുന്നു. സാമവേദം എന്ന് പറഞ്ഞാൽ ദേവന്മാര് സംഗീതത്തിലെ കുറിച്ച് കൂടുതൽ പറയുന്ന വേദമാണ് സാമവേദം എന്ന് പറയുന്നത്. അപ്പൊ ആ സാമവേദം ഭഗവാനാണെന്ന് പറയുന്നു. പിന്നീട് എന്താണ് പറയുന്നത്? ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഭഗവാനാണെന്ന് പറയുന്നു.
ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാനാണ്. ഇന്ദ്രൻ പ്രതിനിധീകരിക്കുന്നത് കൃഷ്ണനെയാണ്. ജീവഗണങ്ങളിൽ ജീവചൈതന്യം അഥവാ ആത്മാവ്, അവബോധവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകം. രുദ്രാണാം ശങ്കരസ്താസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകസ്താസ്മി മേരു ശിഖരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരാക്ഷസന്മാരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുകയാണ് ഇവിടെ. അപ്പം രുദ്രന്മാരിൽ ശങ്കരൻ, ശിവനാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. തമോ ഗുണത്തെ പ്രതിനിധീകരിക്കുന്ന ഭഗവാൻ മഹാദേവൻ. അപ്പം യക്ഷരാക്ഷസാധിപനായിട്ടുള്ള കുബേരനും ഭഗവാൻ തന്നെയാണ്. പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള മേരുപർവ്വതവും ഭഗവാനാണ്. ഇന്ദ്രന്റെ പുരോഹിതനായിട്ടുള്ള ബൃഹസ്പതി മേരുവുമാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് വസുക്കളിൽ അഗ്നിയും ഭഗവാനാണ്, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ എന്ന് പറയുന്നു. അപ്പം അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്, 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന പുരോധസാംശ മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗരഃ. അപ്പം പിന്നെ അസുരന്മാരുടെ നോക്കട്ടെ ഒരു നിമിഷം. ഇന്ദ്രന്റെ പുരോഹിതൻ, അതായത് ദേവന്മാരുടെ പുരോഹിതനാണ് ബൃഹസ്പതി. സേനാധിപന്മാരിൽ കാർത്തികേയൻ, അതായത് മുരുകദേവൻ അത് സേനാധിപന്മാരുടെ അധിപനാണ് കാർത്തികേയൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നു. അപ്പം മഹാദേവനാണ്. യക്ഷരാക്ഷസന്മാരിൽ കുബേരനാണ്. മേരുപർവ്വതം ഭഗവാനാണ്. സ്കന്ദൻ ഭഗവാനാണ്. സാഗരം ഭഗവാനാണ്. ബൃഹസ്പതി ദേവന്മാരുടെ ആചാര്യനായിട്ടുള്ള ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും ഭഗവാനാണെന്ന് പറയുന്നു. 25ാമത്തെ ശ്ലോകം. മഹർഷീണാം ഭൃഗുരഹം ശിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണം ഹിമാലയഃ. അപ്പം മഹർഷികളിൽ ഭൃഗുവും വാക്കുകളിൽ അഭൗതികമായ ഓംകാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ നാമജപയജ്ഞത്തെ കുറിച്ച് വളരെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം യജ്ഞങ്ങളിൽ നാമജപയജ്ഞം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാൻ തന്നെയാണ്. വാക്കുകളിൽ അല്ലെങ്കിൽ ഓംകാരം എന്താണ് അഭൗതികമായിട്ടുള്ള ഭൗതികതയ്ക്കും അതീതമായിട്ടുള്ള അതീന്ദ്രിയ സ്പന്ദനമായിട്ടുള്ള ഓംകാരം ഭഗവാനാണെന്ന് പറയുന്നു. മഹർഷികളിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഭൃഗു മഹർഷിയും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുകയാണ്. അടുത്തത് 26ാമത്തെ ശ്ലോകം. അപ്പം എന്താണ് ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായിട്ടുള്ള ഋഷിയാണ് ഭൃഗു മഹർഷി. അപ്പം യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്യുക, അതാണ് നാമജപയജ്ഞം എന്ന് പറയുന്നത്. അത് ഭഗവാൻ തന്നെ എന്താണ് മേരുപർവ്വതത്തേക്കാൾ വലുതാണ് ഹിമാലയം, അതിന് ചലനമില്ല എന്ന് പറയുന്നു. അടുത്തത് 26ാമത്തെ ശ്ലോകം. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. വൃക്ഷങ്ങളിൽ വെച്ച് ഉയരവും സൗന്ദര്യവുമേറിയ അശ്വത്ഥം അഥവാ അരയാൽ മരത്തിനെയാണ് അശ്വത്ഥം എന്ന് പറയുന്നത്. ഏറ്റവും ഉയരവും സൗന്ദര്യവും ഏറിയിട്ടുള്ള വൃക്ഷമാണ് അരയാൽ മരം, അതും ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ എന്താണ് ദേവർഷിമാരിൽ നാരദനും ഭഗവാൻ തന്നെയാണ്. ഗന്ധർവന്മാരിൽ ചിത്രരഥനും ഭഗവാനാണ്. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. അടുത്തത് 27ാമത്തെ ശ്ലോകം. ഉച്ഛൈശ്രവസമശ്വാനാം വിദ്ധിമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ വെച്ച് ഉച്ഛൈശ്രവസ് അമൃത് നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ നേടാനായിട്ട് അന്നേരം സമുദ്ര മഥനം ചെയ്തപ്പോൾ അതിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഉച്ഛൈശ്രവസ് എന്ന് പറയുന്ന വെള്ളക്കുതിര. ആ കുതിര ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ എന്താണ് ആന, ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതവും ഭഗവാൻ തന്നെയാണ്. മനുഷ്യരിൽ രാജാവായിട്ട് പ്രതിനിധീകരിക്കപ്പെടുന്നവരെല്ലാം അത് ഭഗവാന്റെ പ്രതിനിധികളാണെന്ന് പറയുന്നു. അപ്പം ഐരാവതം, ഉച്ഛശ്രവസ് ഒക്കെ രാജാവ്, മനുഷ്യരിൽ രാജാവും ഭഗവാൻ തന്നെയാണ്. കൃഷ്ണന്റെ പ്രതിനിധിയാണ് ഈ രാജാവ് എന്ന് പറയുന്നത്. എന്താണ് രാജാവിന്റെ ദൗത്യം എന്താണ്? പ്രജകളെയും ലോകത്തെ സംരക്ഷിക്കുക എന്നാണ്. ഭഗവാൻ അതുപോലെ തന്നെയാണല്ലോ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവുമാണ്. ഈ ലോകത്തിലെ ജീവാത്മാക്കളെ മുഴുവൻ സൃഷ്ടിച്ച് സംഹരിക്കുന്നതും നിലനിർത്തുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാനെ രാജാവിന്റെ പ്രതിനിധിയായിട്ട് പറയുന്നത്. അപ്പം അടുത്ത ശ്ലോകം. രാജാവിന്റെ പ്രതിനിധിയായിട്ടുള്ള ഉദാഹരണം പരീക്ഷിത്ത് രാജാവ്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ. അടുത്ത 28ാമത്തെ ശ്ലോകം. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധുക് പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമ അസ്മി വാസുകിഹി. അപ്പം ആയുധങ്ങളിൽ വെച്ച് വജ്രവും അഥവാ ഇടിമിന്നലും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും,
സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം വാസുകി ഭഗവാനാണ്, കാമദേവൻ ഭഗവാനാണ്, പിന്നെ പശുക്കളിൽ സുരഭിയും ഭഗവാൻ തന്നെയാണ്, ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഭഗവാൻ തന്നെയാണ്. ഇതെല്ലാം ഭഗവാന്റെ ശക്തിയുടെ പ്രതീകങ്ങളാണ്. അടുത്തത് 29ാമത്തെ ശ്ലോകം. അനന്തശ്ചസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര ആര്യമാചാസ്മി യമസംയമതാമഹം. അനേക ഭണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ ഞാനാണ്, പിതൃക്കളിൽ ആര്യമാവ് ഞാനാണ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഞാനാണ് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം 30ാമത്തെ ശ്ലോകം. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകാലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ അസുരവർഗത്തില് അസുരകുലത്തിലുള്ള ജനിച്ചതാണ്. അസുരകുലത്തിൽ ഭഗവത് ഭക്തനായിട്ട് ഭഗവാൻ തന്നെയാണ് പ്രഹ്ലാദനായിട്ട് ജനിച്ചത്. അപ്പം കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു, പക്ഷികളിൽ ഗരുഡനും ഭഗവാനാണ്. അപ്പൊ നാഗങ്ങളിൽ അനന്തൻ ഭഗവാനാണെന്ന് പറയുന്നത്, ജലജീവികളിൽ വരുണൻ എന്താണ് വരുണനും ഭഗവാൻ തന്നെയാണ്, പിതൃക്കളിലെ ആര്യമാവ് പിതൃക്കളുടെ ആ ഒരു അധിഷ്ഠാന ദേവത എന്ന് പറയുന്നത് ആര്യമാവാണ്. ശിക്ഷകരിൽ ആരാണ്? മൃത്യുദേവൻ അഥവാ യമദേവൻ, ധർമ്മിഷ്ഠനായിട്ടുള്ള യമദേവനും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം 31ാമത്തെ ശ്ലോകം. പക്ഷികളിൽ ഗരുഡൻ, വന്യമൃഗങ്ങളിൽ സിംഹവും, ഭക്തന്മാരിൽ പ്രഹ്ലാദൻ, ദൈത്യന്മാരായിട്ടുള്ളവരിൽ അസുരന്മാരിൽ ദൈത്യന്മാരിൽ ഭക്തനായിട്ടുള്ള ഭക്തപ്രഹ്ലാദനും ഭഗവാനാണെന്ന് പറയുന്നു. കീഴ്പ്പെടുത്തുന്നവയിൽ കാലവും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. അടുത്ത 31ാമത്തെ ശ്ലോകം. ഇതിനകത്ത് കുറച്ചു കാര്യങ്ങളോട് പറയുന്നുണ്ട്. എന്താണ് ദൈത്യരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ദിതിയും അതിഥിയും സഹോദരിമാരാണ്. അതായത് കശ്യപ മുനിയുടെ ഭാര്യമാരാണ്. അപ്പൊ ദിതിയുടെ മക്കളാണ് ദൈത്യന്മാര്, അതിഥിയുടെ മക്കൾ ആദിത്യരെന്നും അറിയപ്പെടുന്നു. അടുത്തത് പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ഘഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ജലജന്തുക്കളിൽ വെച്ച് ഏറ്റവും വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവുമായതത്രേ സ്രാവ്. ഇതും ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്. അപ്പൊ സ്രാവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പം അറിവില്ലായ്മ കൊണ്ട് ഭഗവാൻ ഈശ്വരൻ വേറെ, നമ്മൾ വേറെ, അങ്ങനെയുള്ളൊരു അജ്ഞാനത്തിൽ മുഴുകിപ്പോകുന്നു. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് മുണ്ടകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. 32ാമത്തെ ശ്ലോകം. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാഹം അർജുന അധ്യാത്മവിദ്യാനാം വാദപ്രവദാമഹം. സൃഷ്ടിയുടെ ആദിമധ്യാന്ത അവസാനങ്ങളും ഞാൻ തന്നെ. സൃഷ്ടിക്ക് ആദിമധ്യ അവസാനങ്ങളുണ്ട്. ഭഗവാനും ഭഗവാന്റെ ആധ്യാത്മിക ലോകങ്ങൾക്കും ഒരിക്കലും ആദിമധ്യ അവസാനങ്ങളില്ല. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഭഗവാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രം ഭഗവാനാകുന്നു, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഭഗവാൻ തന്നെയെന്ന് ഭഗവാനോട് പറയുകയാണ്. അപ്പൊ തർക്കശാസ്ത്രങ്ങളിൽ കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിർണയ ശാസ്ത്രം ഭഗവാനാണെന്ന് പറയുന്നു. ശാസ്ത്രങ്ങളിൽ ആധ്യാത്മിക ശാസ്ത്രവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നു. കണ്ടെത്തേണ്ടത് ഭഗവാൻ തന്നെയാണ്. അപ്പം ആധ്യാത്മിക ശാസ്ത്രവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അടുത്തത് 33ാമത്തെ ശ്ലോകം. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വസാമാസികസ്യ അഹമേവാക്ഷയകാലോ ധാതാഹം വിശ്വതോമുഖ. അക്ഷരങ്ങളിൽ ഓംകാരം, അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഞാനാണ്. അപ്പം അക്ഷരങ്ങളിൽ അകാരം ഭഗവാനാണ്, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അനവസാനമായ കാലവും ഭഗവാനാണ്. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനായിട്ടാണ് അവതരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല, അതാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ബ്രഹ്മദേവനായിട്ട് അവതരിച്ചതും ഭഗവാൻ തന്നെയാണ്. അപ്പം എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാന്റെ രൂപവിസ്തരങ്ങളാണ്, എല്ലാം കൃഷ്ണനിൽ നിന്ന് വന്നതാണ്. അപ്പം എല്ലാം ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മദേവനും ഭഗവാനാണ്, കാലവും ഭഗവാനാണ്, ദ്വന്ദ്വ സമാസം ഭഗവാനാണ്. ഈ സമാസത്തിൽ കൂടിയാണ് ഭഗവാനെ കുറിച്ചുള്ള ശ്ലോകങ്ങൾ രചിക്കും. ഈ സമാസത്തിൽ ആണ് ഭഗവാനെ കുറിച്ച് ശ്ലോകങ്ങൾ രചിക്കുന്നത്. അപ്പൊ അക്ഷരങ്ങളിൽ അകാരം ഭഗവാനാണ്, അക്ഷരങ്ങളെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പം എല്ലാ കാലത്തിനെ എന്താണ് പറഞ്ഞത്? കാലം എല്ലാത്തിനെയും നശിപ്പിക്കുന്നതാണ്. എല്ലാ കൊലയാളികളും വെച്ച് ഏറ്റവും പ്രാധാന്യം കാലത്തിനാണ്. അപ്പം അതും ഭഗവാൻ തന്നെയാണെന്ന് പറയും. കാലം ഭഗവാന്റെ പ്രതിപുരുഷനാണ്. ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മദേവനും ഭഗവാൻ തന്നെ. അടുത്തത് 34ാമത്തെ ശ്ലോകം. മൃത്യു സർവഹരസ്താഹം ഉദ്ഭവസ്ഥ ഭവിഷ്യതാം
കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാധൃതിക്ഷമാം. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, കീർത്തി, യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, ധൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ സ്ത്രീകളിൽ കാണുന്ന സൗന്ദര്യവും സുന്ദരഭാഷണവും എല്ലാവരിലും കാണുന്ന ഓർമ്മശക്തി, ബുദ്ധിശക്തി, അസ്ഥൈര്യം, സ്ഥിരത, ദൃഢനിശ്ചയം, ഇത് ക്ഷമിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. പിന്നെ സർവസംഹാരിയായ മരണം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഇതെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത് 35-ാമത്തെ. ബൃഹത്സാമായ യഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഹാം. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പം സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം ഭഗവാനാണ്, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളായ ഋതുക്കൾ ആ വസന്തവും അതും ഭഗവാൻ തന്നെയാണ്. മാർഗശീർഷവും നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ആ മാർഗശീർഷ അതിനെ പറയുന്നത്. ആ ഋതുക്കളിലെ വസന്തവും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. അപ്പൊ ദേവന്മാർ പാടിയിട്ടുള്ള മനോഹര ഗീതങ്ങൾ നിറഞ്ഞിട്ടുള്ള സാമവേദം അത് വളരെ ആകർഷകമാണ്. അത് പാതിരാവിൽ പാടുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗീതമാണ്. അത് തന്നെയാണ് ബൃഹത് സാമം എന്ന് പറയുന്നത്. അപ്പം കവിത സംസ്കൃത കവിതയ്ക്ക് അലംഘ്യങ്ങളായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അതിന്റെ താളങ്ങളും വൃത്തങ്ങളും ആധുനിക കവിതകൾ എന്ന പോലെ തന്നെ സ്വേച്ഛാനുസൃത ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിയമബന്ധങ്ങളായിട്ടുള്ള അത്തരം കവിതകളിൽ ഗായത്രി മന്ത്രത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പം ഗായത്രി മന്ത്രം അത്ര ശ്രദ്ധയോടുകൂടി ഉരുവിടേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം വളരെ കൃത്യനിഷ്ഠയോടുകൂടി അതിന്റെ വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിക്കുമൊക്കെ അത് നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം അത് ചെയ്യാൻ പാടില്ല. അതിന് സംസ്കൃത കവിത ആയതുകൊണ്ട് തന്നെ അത് അലംഘ്യങ്ങളായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, താളത്തിന്റെയും വൃത്തത്തിന്റെയും ഒക്കെ. അതുകൊണ്ട് തന്നെ ആ ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം ഭഗവാനാണെന്ന് പറയുന്നു. ഋതുക്കളിൽ വസന്തവും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. അപ്പൊ അടുത്ത ബാക്കി രണ്ട് ശ്ലോകം കൂടിയേ ഉള്ളൂ, അത് പെട്ടെന്ന് എടുത്ത് തീർക്കാം. 37-ാമത്തെ ശ്ലോകം. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയാം മുനീനാമപ്യഹം വ്യാസ കവിനാമുശനാ കവിഹി. വൃഷ്ണികുലത്തിൽ വാസുദേവൻ ഭഗവാനാണ്, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ എന്ന് പറയുന്നു. അപ്പം എല്ലാം ഈ മുന്നിൽ നിൽക്കുന്ന അർജുനൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വൃഷ്ണികുലത്തിൽ വാസുദേവനായിട്ട് പറയുന്നതും ഭഗവാൻ തന്നെ. വ്യാസദേവനും കൃഷ്ണദ്വൈപായനൻ എന്ന് പറഞ്ഞ വ്യാസദേവനും സാക്ഷാൽ ഭഗവാന്റെ അംശം തന്നെയാണ്. ചിന്തകരിൽ ഉശനാകവിയും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. അപ്പൊ പാണ്ഡവരിൽ അർജുനൻ ധനഞ്ജയൻ എന്ന പേരിൽ പ്രശസ്തനാണ്. ഉത്തമ പുരുഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹം കൃഷ്ണന്റെ പ്രതിനിധിയാണ്. അപ്പം മുനികളിൽ വൈദിക ജ്ഞാനത്തിൽ വേണ്ടത്ര പാണ്ഡിത്യം നേടിയ മുനികളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഉശനാകവി വൈദിക ജ്ഞാനത്തിൽ ഏറ്റവും ഉയർന്ന പാണ്ഡിത്യം നേടിയിട്ടുള്ള വ്യാസനും ഭഗവാനാണെന്ന് പറയുന്നു. വ്യാസൻ കൃഷ്ണന്റെ അവതാരമാണ്. അദ്ദേഹം വ്യാസദേവനും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഏത് വിഷയത്തെക്കുറിച്ചും അഗാധമായിട്ട് ചിന്തിച്ചറിയുവാൻ കഴിവുള്ളവരത്രേ കവികൾ. അപ്പൊ അത്തരത്തിലുള്ള അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ഉശനസ് അഥവാ ശുക്രാചാര്യരും ബുദ്ധിശാലിയായിട്ടുള്ള ആ ഉശാന കവി എന്ന് പറയുന്നത് ഇവിടെ ശുക്രാചാര്യരെയാണ് ഇവിടെ പറയുന്നത്. അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യര് ഏറ്റവും ബുദ്ധിശാലിയും ദൂരദർശിയുമായിട്ടുള്ള രാജ്യതന്ത്രജ്ഞനാണ്. അപ്പം ശുക്രാചാര്യൻ ഭഗവാന്റെ ഐശ്വര്യത്തിന്റെ മറ്റൊരു പ്രതിനിധിയാണെന്ന് ഇവിടെ പറയുന്നു. ഉശനാ കവി എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യരാണ്. അദ്ദേഹം വളരെ ദൂരദർശിയുമാണ്, വളരെ ദീർഘവീക്ഷണമുള്ളവനും ബുദ്ധിശാലിയും രാജ്യതന്ത്രജ്ഞനുമാണ്. ശുക്രാചാര്യരും ഭഗവാന്റെ ഐശ്വര്യത്തെ പ്രതിനിധീകരിക്കുന്നു. 38-ാമത്തെ ശ്ലോകം. ഇവിടെ ശുക്രാചാര്യർക്ക് ശുരാചാര്യന്ന് എഴുതി കൊടുത്തിട്ട് തെറ്റാണ്. അത് അച്ചടിയിൽ പിശക് വന്നതാണ്. അടുത്തത് 39-ാമത്തെ ശ്ലോകമാണ്. അതിനു മുമ്പ് ഇവിടെ ഭഗവാന്റെ ഭഗവാന്റെ രൂപവിസ്തരണത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഭഗവാന്റെ ആ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ ഓരോ രൂപവിസ്തരണങ്ങൾ, ഭഗവാനിൽ നിന്നാണ് എല്ലാ ഉറവിടമെന്നും നമ്മൾ മനസ്സിലാക്കി. എല്ലാറ്റിന്റെ ഉറവിടം ഞാനാണ്, ദേവന്മാരുടെ ഉറവിടം ഞാനാണെന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അത് എങ്ങനെയാണെന്ന് പറയാം. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ ബലരാമസ്വാമിയായിട്ട് രൂപവിസ്തരണം ചെയ്യുന്നു. ആ ബലരാമസ്വാമിയിൽ നിന്നാണ് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നിങ്ങനെ 4 ചതുർവ്യൂഹങ്ങൾ എന്നാണ് അതിന് പറയുന്നത്. ഈ 4 തരത്തിലുള്ള 4 രീതിയിലുള്ള വിസ്തരണമായിട്ട് വരുന്നു.
ശ്രീകൃഷ്ണ ഭഗവാൻ ബലരാമനായിട്ട് വിസ്തരണം ചെയ്യുന്നു. ആ ബലരാമസ്വാമിയിൽ നിന്ന് വീണ്ടും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്ന 4 രൂപങ്ങൾ അവതരിക്കുന്നു. അതിൽ സംഘർഷണനിൽ നിന്ന് നാരായണൻ, അതായത് വൈകുണ്ഠത്തിലെ നാരായണൻ അവതരിക്കുന്നു. ആ നാരായണനിൽ നിന്ന് വീണ്ടും രണ്ടാമത്തെ ചതുർവ്യൂഹം വിസ്തരിക്കുകയാണ്. അതാണ് ആ നാരായണനിൽ നിന്ന് വീണ്ടും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്ന രണ്ടാമത്തെ ചതുർവ്യൂഹം അവതരിക്കുന്നു. അതിലുള്ള സംഘർഷണൻ, ആ സംഘർഷണനെ മഹാസംഘർഷണൻ എന്ന് പറയുന്നു. ആ സംഘർഷണനിൽ നിന്നാണ് ഭഗവാന്റെ 3 വിഷ്ണു ത്രിമൂർത്തി രൂപങ്ങൾ നമ്മൾ പറയുന്ന ബ്രഹ്മവിഷ്ണു മഹാദേവൻ, അതല്ല, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു എന്നുള്ള ഈ 3 രൂപങ്ങളും. ഈ 3 രൂപങ്ങളിലൂടെയാണ് ഭഗവാന്റെ എന്താണ് ആ പ്രത്യക്ഷ പ്രപഞ്ചത്തിലുള്ള ഭഗവാന്റെ ഒരു എന്താണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി തുടങ്ങുന്നത് ഈ 3 രൂപങ്ങളിലൂടെ. ഏത്? കാരണോദകശായി വിഷ്ണുവിലൂടെയും ഗർഭോദകശായി വിഷ്ണുവിലൂടെയും ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് ഈ 3 വിഷ്ണുക്കളിലൂടെയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സൃഷ്ടി നടത്തുന്നത്. കാരണോദകശായി വിഷ്ണു എന്താണ് എല്ലാ ലോകങ്ങളെയും സൃഷ്ടിക്കുന്നത് കാരണോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിൽ ഉൾപ്പോകുന്നു ഗർഭോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിട്ടുണ്ട്. ക്ഷീരോദകശായി വിഷ്ണു ആണ് പാലാഴിയിൽ വസിക്കുന്ന ഭഗവാന്. അപ്പൊ ആ ഭഗവാന്റെ അടുത്തേക്കാണ് എന്താണ് ബ്രഹ്മദേവൻ ദേവന്മാരും എല്ലാം ഓരോ പ്രശ്നങ്ങൾ ദൈത്യന്മാര് അസുരന്മാര് ഉണ്ടാക്കുമ്പോൾ എന്താണ് എല്ലാവരും പാലാഴിയിലേക്ക് പോകും, അല്ലെങ്കിൽ എന്താണ് വൈകുണ്ഠത്തിലേക്ക് പോകുന്നൊക്കെ പറയാം. അപ്പം നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് ഇവർക്ക് ആർക്കും കടക്കാൻ പറ്റില്ല. എങ്ങനെയാണ് അവർ ആ പാലാഴിയുടെ തീരത്ത് വന്ന് നിന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും. ദേവന്മാരും ബ്രഹ്മദേവനും ഒക്കെ പ്രാർത്ഥിക്കും, ഇങ്ങനെ ഭൂമിക്ക് ഭാരം കൂടുന്നു, ദൈത്യന്മാരുടെ ശല്യം സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ആ പാലാഴിക്ക് തൊട്ടടുത്ത് വന്നിരുന്ന് ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ പ്രകടമാവുക ചെയ്യുന്നത്. അല്ലാതെ ഭഗവാൻ നേരിട്ട് ഒരിക്കലും പ്രത്യക്ഷപ്പെട്ടില്ല. ദേവന്മാർക്കൊന്നും അങ്ങനെ ഭഗവാനെ എപ്പോഴും കാണാൻ, അല്ലെങ്കിൽ ആർക്കും എപ്പോഴും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല വൈകുണ്ഠം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് എന്താണ് ഭൂമിയിലെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാന്റെ ആ രൂപവിസ്തരണം എന്ന് പറയുന്നത്. അടുത്തത് 38-ാമത്തെ 38-ാമത്തെ ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ജിഗീഷിതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം അഥവാ ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ് എന്ന് പറയുന്നത്. അപ്പം ഈ ദുഷ്ടന്മാരായിട്ടുള്ളവരെയൊക്കെ അടിച്ചമർത്തുവാൻ വേണ്ടിയിട്ട് വിവിധ ഉപാധികളുണ്ട്, വിവിധ നിയമവ്യവസ്ഥകളുണ്ട് ദുഷ്ടന്മാരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട്. അവയിൽ ഏറ്റവും പ്രധാനം ദണ്ഡനമാണ്. സാമന്തണ്ഡം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ ഏറ്റവും ദണ്ഡനമാണ് ദുഷ്ടന്മാരെ അടിച്ചമർത്തുക, ദുഷ്കൃതികളായിട്ടുള്ളവരെ അടിച്ചമർത്താൻ. അതിലേറ്റവും പ്രധാനം ദണ്ഡമാണ്. അപ്പൊ അധർമ്മികൾക്കൊക്കെ എതിരെയുള്ള ആ ശിക്ഷാ നിർവഹണം എന്താണ്? ആ ശിക്ഷ കൊടുക്കുക എന്നുള്ള പറയുന്ന ആ ദണ്ഡനീതിയെ എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയാണത്. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ എന്താണ്? പ്രവർത്തനങ്ങൾക്ക്, ഓരോ പ്രവർത്തനങ്ങൾക്കും വിജയം ഇച്ഛിക്കുന്നവരിൽ നീതിക്കാണ് പ്രാധാന്യം. അപ്പൊ നീതി എന്ന് പറയുന്ന ആ ഒരു എല്ലാവർക്കും നീതി ലഭിക്കുക എന്ന് പറയുന്ന ആ പരമോന്നതമായിട്ടുള്ള എല്ലാവർക്കും ലഭിക്കേണ്ട എല്ലാവരുടെ അവകാശമാണ് നീതി. അവരവർക്ക് അർഹതപ്പെട്ട നീതി ലഭിക്കുക. ആ നീതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പം വിജയം ഇച്ഛിക്കുന്നവരിൽ നീതിക്കാണ് പ്രാധാന്യം. ശ്രവണം എന്താണ്? ആ നീതി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ എന്താണ്? ശ്രവിക്കുക, മനനം ചെയ്യുക, ധ്യാനം എന്നിങ്ങനെ അതിരഹസ്യമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ആ ഒരു ചര്യകളിൽ, തപശ്ചര്യകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? മൗനത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പൊ ആ മൗനം കൊണ്ട് തന്നെ നമുക്ക് ഇന്ദ്രിയങ്ങളെ വളരെയധികം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ശ്രവണം, മനനം, ധ്യാനം എന്നീ അതിരഹസ്യമായിട്ടുള്ള സ്വകാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് മൗനം എന്ന് പറയുന്ന ആ ഒരു തപശ്ചര്യക്കാണ്. അപ്പൊ മൗനം ഭഗവാന്റെ പ്രതിനിധിയാണ്. മൗനം കൊണ്ട് നമുക്ക് അതിവേഗം ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് പുരോഗമിക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്താണ്? ഭൗതിക പദാർത്ഥത്തിനും ആത്മാവിനും തമ്മിലുള്ള, അതായത് ഈശ്വരന്റെ ഉത്തമ അധമ പ്രകൃതികൾ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അറിയുന്നവനത്രേ ജ്ഞാനി. അതുകൊണ്ട് ആ ജ്ഞാനം എന്ന് പറയുന്നതും കൃഷ്ണൻ തന്നെയാണ്. എല്ലാത്തിന്റെ ജ്ഞാനവും ഭഗവാനാണ്. അതുകൊണ്ടാണല്ലോ ഭഗവാനെ പോലുള്ള ഈ ജ്ഞാനം പറഞ്ഞു തരാനായിട്ട് ഭഗവാൻ അല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. അപ്പം ആ ജ്ഞാനവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന അറിവിനെ വേദങ്ങളെല്ലാം സൃഷ്ടിച്ചതേ ഭഗവാനാണ്. അപ്പം അറിവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇതൊക്കെ നമ്മൾക്ക് ഈ ഭൗതിക ലോകത്ത് കാണുമ്പോൾ നമ്മൾ ഇതിലെല്ലാം ഭഗവാനെ ദർശിക്കണം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ എന്താണ്? നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുപ്പം വരും. ഇതെല്ലാം ഭഗവാനാണ്. നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഭഗവാനാണ്. ഭഗവാൻ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല ഇവിടെ. അപ്പം അന്നേരം നമുക്ക് എന്താണ്? ഭഗവാനിൽ കൂടുതൽ വിശ്വാസം, ദൃഢത വർദ്ധിക്കും. 39-ാമത്തെ ശ്ലോകം. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹം അർജുനം ന തദസ്തി വിനാ യസ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദിബീജമാണ് ഞാൻ.
എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അത് വളരെ എന്താണ് പറയേണ്ടത്, ഭഗവാനെ കുറിച്ചുള്ള അതിഗൂഢമായിട്ടുള്ള അതിഗോപ്യമായിട്ടുള്ള ആ രഹസ്യമാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. പറഞ്ഞാൽ തീരാത്തത്രയും വിഭൂതി ഉണ്ട്, വളരെ കുറച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ തുടങ്ങിയത്. അപ്പൊ എന്നെ കൂടാതെ ചരാചരങ്ങൾ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് ഇത്രയും വിഭൂതികൾ കേട്ടപ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അല്ലെ. സർവ്വഭൂതങ്ങളുടെ ആദി ബീജം ഞാനാണ്, ആദി പിതാവ് ഞാനാണെന്ന് ഭഗവാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ നിലനിൽപ്പില്ല. ഇതിനെ രചിച്ചിരിക്കുന്നതേ ഭഗവാനാണ്. ഈ സൃഷ്ടി എങ്ങനെ സംവിധാനം ചെയ്തിരിക്കുന്നു, ഈ ഒരു ലോകം മാത്രമല്ല, ഭഗവാന്റെ ഈ എന്താണ്, ഈ ബ്രഹ്മാണ്ടങ്ങളിൽ അനേകം ഗ്രഹങ്ങളുണ്ട്. അപ്പം ഈ ഒരു ബ്രഹ്മാണ്ടത്തില് ഒരു കൊച്ചു ഗ്രഹമാണ് ഈ ഒരു കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൂമി. അവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് ഗ്രഹവ്യൂഹങ്ങൾ ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓരോ ഗ്രഹങ്ങളിലും ഭഗവാന്റെ ലീലകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഇവിടെ മാത്രമാണ്, അല്ലെങ്കിൽ ഭഗവാൻ ലീലകളൊക്കെ കഴിഞ്ഞു, ഭഗവാന്റെ അവതാരം കഴിഞ്ഞു എന്ന് അല്ല. ഭഗവാന്റെ ലീലകൾ ഇപ്പോഴും ഓരോ ഗ്രഹങ്ങളിലും ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന്റെ ലീലകൾ ഇപ്പോഴും, ഭഗവാൻ ലീലകൾ ഓരോ തരത്തിലുള്ള അതാത് ദേശങ്ങളിലും കാലങ്ങളിലും ഒക്കെ അനുസരിച്ച് ഓരോ ഭക്തന്മാരുടെ ഭാവം അനുസരിച്ച് ഭഗവാൻ ഓരോ ലീലകളും ഇപ്പോഴും ആടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം എന്താണ്, എല്ലാ ബീജങ്ങളുടെയും ഭൂതങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് പറയുന്നു ഭഗവാൻ. അടുത്തത് നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപാം ഏഷതുദ്ദേശത പ്രോക്തോ വിഭൂതിർ വിസ്തരോ മയാം. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പം ഭഗവാൻ പറഞ്ഞത് എന്താണ്, ഭഗവാന്റെ അനന്തമായിട്ടുള്ള വിഭൂതികളുടെ വെറും ഒരു സൂചന മാത്രമേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി അത് കേട്ട് കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ അർജുനന് ഒരിക്കലും പറ്റില്ല എന്ന് പറയാം. അപ്പം ശത്രുക്കളെ ജയിക്കുന്നവനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനെ സംബോധന ചെയ്യുന്നത്. എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ വളരെ ചെറുതായിട്ട് അനന്തമായിട്ടുള്ള വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് നൽകിയത് എന്ന് പറയുകയാണ്. 41 ശ്ലോകം. യദ്യത് വിഭൂതി മത്തത്വം ശ്രീമദൂർജിതമേവ വാം തത്തത് ഏവാവഗച്ഛത്വം മമ തേജം സസംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ സൗന്ദര്യമായിട്ടുള്ളത് കണ്ടാലും, വിഭൂതിമത്ത് എന്താണ്, വളരെ ഐശ്വര്യമുള്ളത് കണ്ടാലും, വളരെ ബുദ്ധിയുള്ളത് കണ്ടാലും, വളരെ ശ്രേഷ്ഠപരമായിട്ടുള്ള എന്ത് കണ്ടാലും അതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ തേജസ്സിന്റെ കണികയിൽ നിന്ന് ഉദ്ഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം എന്ന് പറയുകയാണ്. അപ്പൊ സുന്ദരവും വിഭൂതിമത്തും തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണുകയാണെങ്കിൽ അതൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് ആധ്യാത്മിക ലോകത്തിലായാലും ശരി, ഭൗതിക ലോകത്തിലായാലും ശരി, തേജസ്സുറ്റതും സുന്ദരപൂർണവും ഐശ്വര്യപൂർണമായിട്ടുള്ളത് എന്തും ഭഗവാന്റെ വിഭൂതിയുടെ ഒരു ആവിഷ്കാരമാണ്. അപ്പം അസാമാന്യമായിട്ടുള്ള വിധം ഐശ്വര്യവത്തായതൊന്നും കൃഷ്ണന്റെ വിഭൂതിക്ക് എല്ലാം എല്ലാം ഐശ്വര്യവത്തായിട്ടുള്ള എന്തതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് മനസ്സിലാക്കണമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നു. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന ഭക്തവാർജുന വിഷ്ടഭ്യാഹമിതം കൃതസ്നമേകാംശനെ സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പം ഈ ഭൗതിക ലോകത്തിലെ എല്ലാറ്റിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന പരമാത്മാവ് എന്താണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ പരമാത്മാവും ഭഗവാന്റെ ഒരു വിസ്തരണമാണ്. അപ്പം ഈ പരമാത്മാവായിട്ട് ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുമ്പം ജീവാത്മാക്കളുടെ ഒപ്പം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ജീവാത്മാക്കൾക്ക് ചലിക്കാനും കർമ്മം ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഒരു ജീവാത്മാക്കൾ ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം നിലനിൽക്കില്ല. ജീവാത്മാക്കളിലൂടെയാണ് ഈ കർമ്മങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കർമ്മം ചെയ്യണമെങ്കിൽ ജീവാത്മാക്കൾ വേണം. അപ്പം ഇത് കർമ്മഭൂമിയാണ്. അപ്പം കർമ്മം ചെയ്യണമെങ്കിൽ ജീവാത്മാക്കൾ വേണം. അപ്പം ആ ജീവാത്മാക്കൾക്ക് ഒരു ശരീരം ഭഗവാൻ കൊടുത്തു. അത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമാണ്. ആ ശരീരത്തിന് ഇന്ദ്രിയങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഇന്ദ്രിയങ്ങൾക്ക് എല്ലാം, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾക്കും അധിഷ്ഠാന ദേവതകളെ ഭഗവാൻ കുടിയിരുത്തിയിട്ടുണ്ട്. ആ അധിഷ്ഠാന ദേവതകളും ആത്മാവും ഒക്കെ വന്നു കഴിഞ്ഞാലും ആ ശരീരത്തിലേക്ക് ഭഗവാനും കൂടി പരമാത്മാവായിട്ട് പ്രവേശിച്ചെങ്കിൽ മാത്രമേ എന്താണ് ആ ജീവാത്മാവിന് ജീവൻ ഉണ്ടാവുകയുള്ളൂ. തന്റെ അംശമായിട്ടുള്ള ആത്മാവിനെയും അധിഷ്ഠാന ദേവതകളെയും ആ ഒരു ജീവന് ഇന്ദ്രിയങ്ങളെയും ഒക്കെ കൊടുത്തു കഴിഞ്ഞ്, കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും കൊടുത്ത് പ്രകൃതിയിൽ എന്താണ് ത്രിഗുണങ്ങളെ സൃഷ്ടിച്ച് മായയാൽ മായ കൊണ്ട് ആവരണം ചെയ്ത് ജ്ഞാനത്തെ മറച്ചു വെച്ച്, ഭഗവാനാകുന്ന ജ്ഞാനത്തെ മറച്ചു വെച്ച് എന്താണ്
ഈ എന്താണ് ജീവാത്മാക്കളെ പ്രലോഭിപ്പിക്കാനുള്ള എല്ലാം ഇവിടെ ആ മായയിലേക്ക് മായയിലേക്ക് വീഴ്ത്താനുള്ള എല്ലാം ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ സുഖങ്ങളും ആസ്വദിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു ബോധത്തിൽ വേണ്ടിയിട്ട്. അപ്പം ജീവാത്മാക്കളുടെ ബുദ്ധി മുഴുവൻ ആ മായയിൽ പെട്ടുഴലുന്നു. അപ്പൊ അതിൽ നിന്ന് അനുഭവങ്ങൾ വരുമ്പോൾ ഭഗവാനെ അന്വേഷിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ മായ കൊണ്ട് ഭഗവാനെ മറച്ചു വെച്ചിരിക്കുന്നത്. അത്രയും ഉന്നതനായിട്ടുള്ളതാണ് ഭഗവാൻ. ഭഗവാനെ അത്ര പെട്ടെന്ന് എടുക്കാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ ആ പരമാത്മാവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ജീവാത്മാക്കളോടൊപ്പം അഭ്യുദയകാംക്ഷയായിട്ട് ഭഗവാനുണ്ട്. അപ്പം പരമാത്മാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പം എപ്രകാരമാണ് എല്ലാം വെവ്വേറെ ഐശ്വര്യത്തോടു കൂടി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. അപ്പം ഭഗവാൻ പരമാത്മസ്വരൂപിയായിട്ട് അവയിലെല്ലാം ഉൾപ്പോകി ഈ ജീവജാലങ്ങളെയൊക്കെ നിലനിർത്തുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കൂടുതലൊന്നും നമുക്ക് അറിഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും അറിയുമ്പോൾ തന്നെ ഭഗവാന്റെ ആ ഒരു സർവാധിശായിത്വം മനസ്സിലാക്കണമെന്ന് പറയാം. അപ്പം ഏത് ദേവനെ ആരാധിച്ചാലും പരമപദത്തിൽ അഥവാ ഭഗവാനിൽ എത്തിച്ചേരാമെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഭഗവാൻ ഇവിടെ ഇത്രയും നമ്മൾ ഗീത പഠിച്ചതിൽ എവിടെയും പറയുന്നില്ല. ഏത് ദേവനെ ആരാധിച്ചാലും ആരാധിക്കുന്ന ആള് ആ ദേവന്മാരുടെ ലോകത്തിലെത്തും, അവരുടെ ലോകത്തിൽ ജനിക്കുമെന്നാ പറയുന്നത് അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും. എന്റെ കൂടെ എന്നെ ആരാധിക്കുന്നവരാകട്ടെ എന്നോടൊപ്പം വാഴും എന്നാ പറഞ്ഞത്. മറ്റുള്ളവരൊക്കെ എന്താ പറഞ്ഞിരിക്കുന്നത്? ജനിക്കും എന്നാ പറഞ്ഞത്. കാരണം എന്താണ്? മറ്റുള്ള ലോകങ്ങളൊക്കെ ജനന മരണങ്ങൾ ഉള്ളതാണ്, അതിനൊക്കെ നാശമുള്ളതാണ്. ഭഗവാന്റെ ധാമം മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. ഭഗവാന്റെ ലോകത്ത് സൃഷ്ടി നടക്കുന്നില്ല. ഭൗതിക ലോകത്ത് മാത്രമാണ് സൃഷ്ടി എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ലോകം ശാശ്വതമാണ്. അപ്പം ഭഗവാന്റെ ലോകത്ത് നമ്മൾ ഭഗവാനോടൊപ്പം വാഴുകയാണ് ചെയ്യുന്നത്. അവിടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് അവിടെ വാഴുകയാണ് ചെയ്യുന്നത്. അപ്പം ദേവന്മാര് പോലും, ബ്രഹ്മദേവനായിക്കോട്ടെ മഹാദേവനായിക്കോട്ടെ, എല്ലാവരും ഭഗവാൻ തന്നെയാണ്. അപ്പം ഭഗവാൻ സൃഷ്ടിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന രൂപങ്ങളാണ് അതെല്ലാം. അപ്പം അത് ഭഗവാനിൽ നിന്ന് വേറിട്ട രൂപം, അല്ലെങ്കിൽ ബ്രഹ്മദേവനാണ് വലുത്, മഹാദേവനാണ് കൃഷ്ണനെ കഴിഞ്ഞും വലുത് എന്ന് പറയുന്നത് അജ്ഞാനം കൊണ്ടാണ്. അത് ഭഗവത്ഗീത ശരിക്കും ആധികാരികമായിട്ട് ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ദേവന്മാരാരാണ്, അവരും ഭഗവാനും തമ്മിലുള്ള ആ വ്യത്യാസവും ഭഗവാന്റെ സർവാധിശായിത്വം, ഭഗവാന്റെ ഔന്നത്യം, ആ ശ്രേഷ്ഠതയും നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഭഗവാന്റെ ആ വിഭൂതിയിലൂടെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ഉൾപ്പോകിയിരിക്കുന്നത് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. അപ്പം ഓരോന്ന് കാണുമ്പോഴും നമുക്ക് അതിൽ ഭഗവാനെ ദർശിക്കാൻ കഴിയണം. അതിലൂടെ എന്താണ് ചെയ്യേണ്ടത്? ആ ഭക്തി, ഭഗവാനോടുള്ള പ്രേമഭക്തി നമ്മൾ ഊട്ടി ഉറപ്പിക്കണം, ദൃഢമാക്കണം. അപ്പൊ നമുക്ക് വളരെ പരിമിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ അതിനെയൊക്കെ മനസ്സിലാക്കി പതുക്കെ ഭഗവാനിലേക്ക് എത്തിച്ചേരണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വിഭൂതി യോഗം ഇവിടെ പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. അതൊക്കെ നമ്മൾ മുന്നേയുള്ള ശ്ലോകങ്ങളിൽ മനസ്സിലാക്കിയതാണ്. ഭഗവാൻ തന്നെയാണ് സൂര്യൻ. അപ്പം ആ സൂര്യന്റെ തേജസ് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് എന്നൊക്കെ നമ്മൾ മുന്നത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ മനസ്സിലാക്കിയിരുന്നു. അപ്പം എല്ലാം ഭഗവാൻ തന്നെയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ജലവും ജലത്തിലെ രസവും എന്ന് വേണ്ട എല്ലാം, മരണവും കാലവും ബുദ്ധിയും സൗന്ദര്യവും എല്ലതും നമ്മൾ ഈ ഭൂമിയിൽ എന്തൊക്കെയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് എല്ലാം ഭഗവാൻ തന്നെയാണ്. ഒന്നും ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല. ഭഗവാനിൽ നിന്ന് അന്യമായിട്ട് ഒന്നുമില്ല. എല്ലാം ഭഗവാൻ തന്നെ. എല്ലാം ഭഗവാനാണ് ഈ ലോകം സൃഷ്ടിച്ചത്. ഈ ലോകത്തിന് എന്തൊക്കെ വേണമെന്നുള്ളത് ഭഗവാൻ അറിയാം. അതിനനുസരിച്ച് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാറ്റിന്റെ ഉറവിടവും ഭഗവാനാണ്. അപ്പം എല്ലാവർക്കും ഭഗവാനോട് കൂടുതൽ വിശ്വാസവും ദൃഢമായിട്ടുള്ള ഭക്തിയും കൂടുതൽ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മുടെ 10ാമത്തെ അധ്യായം. എല്ലാവർക്കും ചോദ്യോത്തരങ്ങൾ കിട്ടിയോ മാതാജി? ചോദ്യങ്ങളൊന്നും നോക്കണോ? അതോ സമയം 10:30 അതുകൊണ്ട് നോക്കണോ? എല്ലാം കിട്ടിയിരുന്നു മാതാജി. ഞാനൊന്ന് 2-3 എണ്ണത്തിന്റെ ഒക്കെ ഉത്തരം ഞാൻ പറഞ്ഞു തന്നിരുന്നു. ആകെ 4-5 ചോദ്യങ്ങളേ ഉള്ളൂ അല്ലേ? കിട്ടിയല്ലോ? എല്ലാം കിട്ടി. എന്നാ പിന്നെ നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭാത് കി ജയ്. ജയപതാക സ്വാമി ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.